यमुनातीरवनचारिणी हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम राम हरे हरे। जय राधा गोविंद राधे जय जगन्नाथा जगन्नाथा जय बलदेवा जय सुभद्रा जय प्रभुपदा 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 जय प्रभुपदा निताय गौर हरि बोल हरि बोल हरि बोल निताय गौर हरि बोल। हरे कृष्णा हरे कृष्ण हरे हरे कृष्णा എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ നമ്മൾ ഹരേ കൃഷ്ണ 16ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുന്നു. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ. രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മള് 16ാമത്തെ അധ്യായത്തിന്റെ പേര് ദേവാസുര ഭാവങ്ങൾ. ദേവാസുര ഭാവങ്ങളാണ്. അപ്പോ ദേവന്മാര് അസുരന്മാരെന്ന് ഈ പേര് കേൾക്കുമ്പോൾ നമ്മൾ ദേവന്മാരെന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? സ്വർഗത്ത് താമസിക്കുന്നവര് ദേവന്മാര്. അസുരന്മാരെന്ന് പറഞ്ഞാൽ ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു, രാവണൻ, കുംഭകർണൻ ഇങ്ങനെയുള്ളവരെ പോലെ ഉള്ളവരാണ് അസുരന്മാര്. അപ്പോ ശരിക്കും ഈ ദേവ അസുരൻ എന്ന് പറയുമ്പോൾ, അസുരൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ വരുന്നത് ഒരു ആജാനുബാഹു ഭയങ്കര ഭീകരമായിട്ടുള്ള രൂപമുള്ള ആൾക്കാരൊക്കെ അസുരന്മാരായിട്ട് കാണും. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ പക്ഷേ ഈ നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ ആ രൂപമുള്ള ആരെയും കണ്ടിട്ടില്ല. ഇത്രയും പൊക്കവും വണ്ണവും അതുപോലെ ദംഷ്ട്രയൊക്കെ ഉള്ള ഭീകര രൂപമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ നമ്മളുടെ ഉള്ളിൽ തന്നെ ദേവന്മാരുടെ ഭാവമുണ്ട്, അസുരന്മാരുടെ ഭാവമുണ്ട്. ഇപ്പൊ പല യുഗത്തില് പല രീതിയിലാണ് അസുരന്മാർ. ഇപ്പം സത്യയുഗത്തിലാകുമ്പോ അസുരന്മാരെന്ന് പറയുമ്പോ ഇപ്പൊ ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു അതൊക്കെ സത്യയുഗത്തില് വന്നിട്ടുള്ള അസുരന്മാരാണ്. അപ്പൊ ആ അസുരന്മാര് പൊതുവെ കാണുമ്പോഴും ഭീകരതയാണ്. കൂടാതെ ഈ അസുരന്മാരൊക്കെ ആ സമയത്ത് വേറെ പ്ലാനറ്റുകളിലായിരുന്നു. നമ്മൾ ഒരു ഗ്രഹത്തിലായിരിക്കത്തില്ല, വേറൊരു ഗ്രഹത്തിൽ നിന്നായിരിക്കും അവര് വരിക. എന്നാൽ അടുത്ത ത്രേതായുഗം ആയപ്പോഴത്തേക്കും മറ്റ് രാജ്യത്തായി അല്ലെ. രാവണൻ എന്ന് പറയുന്നത് ലങ്കയിലായിരുന്നു. പക്ഷെ നല്ല ദേവി സ്വഭാവമുള്ളവര് ഭാരതത്തില് ഇന്ത്യയിലായിരുന്നു. നമ്മുടെ ശ്രീരാമൻ ശ്രീരാമൻ ഇന്ത്യയിലായിരുന്നു. പക്ഷെ അസുര സ്വഭാവികൾ മറ്റ് രാജ്യത്തായിരുന്നു. ഇനി ദ്വാപരയുഗം വന്നപ്പോ എങ്ങനെയായി? ഒരേ കുടുംബത്തിൽ തന്നെ അല്ലെ. കൗരവന്മാർക്ക് അസുരന്മാരുടെ സ്വഭാവമാണ് കൗരവര്, പിന്നെ പാണ്ഡവന്മാര് ദേവന്മാരുടെ ഭാവമാണുള്ളത്. അപ്പൊ ഒരേ കുടുംബത്തിൽ തന്നെ ദേവന്മാരും അസുരന്മാരും വരുന്നു. ഇനി കലിയുഗമായപ്പോഴോ ഒരാളിൽ തന്നെ
നമ്മളിൽ സ്വഭാവം. തന്നെ അല്ലേ ഓരോ വ്യക്തിയുടെ ഉള്ളില് ചില സമയം നമ്മൾ നല്ല സ്വഭാവമായിരിക്കുമ്പോ ഇത്രയും നല്ല സ്വഭാവമുള്ള വ്യക്തികളെ കാണില്ല. ചിലപ്പോ നമ്മളെ കാണുമ്പോ വീട്ടുകാരെന്നെ ഭയന്ന് പോകും, കലി തുള്ളി നിൽക്കുന്നു എന്ന് പറഞ്ഞ് നമ്മളെ അത്രയും ഭീകരമായിട്ടുള്ള സ്വഭാവം നമ്മളുടെ ഉള്ളിൽ തന്നെ വരും. പെട്ടെന്ന് നമ്മൾ റിയാക്ട് ചെയ്യും, ഷൗട്ട് ചെയ്യും. കുറെ കഴിയുമ്പോൾ ആലോചിക്കുക ഞാൻ തന്നെയാണ്, ഞാൻ എന്താ ഇങ്ങനെ പറഞ്ഞത്. കാരണം നമ്മളുടെ ഉള്ളില് ആ ഒരു ഭാവം ഉണ്ട്, അസുരന്മാരുടെ ഭാവവും ദേവന്മാരുടെ ഭാവവും. അപ്പൊ എന്താണ് ഈ ദേവന്മാരുടെ ഭാവം, അസുരന്മാരുടെ ഭാവം? ദേവന്മാരെന്ന് പറഞ്ഞാൽ, ദേവ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഭഗവാൻ പറയുന്നതിന് അനുയോജ്യമായിട്ട് അവർ ചെയ്യും. അപ്പൊ ഭഗവാൻ പറയുന്നു നമ്മള് എന്താണ് ഭഗവാൻ പറയും നമ്മൾ സസ്യാഹാരികളാകണം, മത്സ്യമാംസാദികൾ കഴിക്കരുത്. അപ്പം ദേവസ്വഭാവികൾ എന്തായിരിക്കും, ഭഗവാൻ പറഞ്ഞ അതേപോലെ ചെയ്യും. ഭഗവാൻ പറയുന്നു പശുക്കളെ സംരക്ഷിക്കണം, പശുവിന്റെ പാല് കുടിക്കണം, പശുവിനെ കൊല്ലരുത്. അപ്പോൾ ദേവന്മാരെ അതനുസരിച്ച് ചെയ്യും. പക്ഷെ അസുരന്മാരെന്ത് ചെയ്യും, പശുക്കളുടെ പാലും കുടിക്കും, പശുവിനെ കൊന്ന് തിന്നുകയും ചെയ്യും. അപ്പൊ ഈ എന്താണ് ഭഗവാൻ പറയുന്നത് അതിന് നേരെ വിപരീതമായിട്ട്, എന്നെ ആരും ഒന്നും പഠിപ്പിക്കണ്ട, എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കും, എനിക്കറിയാം എങ്ങനെ ജീവിക്കണം, ഈ ഭാവമുള്ള ആൾക്കാരൊക്കെ അസുര സ്വഭാവികളാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? അസുര സ്വഭാവി അങ്ങനെയുള്ളവരൊക്കെ ഉള്ളല്ലേ. പ്രത്യേകിച്ച് കലിയുഗത്തില് നിറയെ അസുര സ്വഭാവികളാണ്. കലിയുടെ ആ ഒരു ഭാവം ശരിക്കും പറഞ്ഞാൽ കലിയുഗത്തിന്റെ തുടക്കമാണിപ്പോ. ഇപ്പോഴൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭക്തി ചെയ്യാൻ കുറച്ചുകൂടെ സാഹചര്യമുണ്ട്. പക്ഷെ ഇനി കലിയുടെ മൂർധന്യാവസ്ഥ വരുമ്പോ ഒരു ഭക്തരെന്ന് പറയുന്നത് കാണില്ല. എല്ലാരും ഈ സ്വഭാവമായിരിക്കും. ഭയങ്കര ആയിട്ടുള്ള ഭീകരമായിട്ടുള്ള കലി ആയിരിക്കും എല്ലാവരുടെ ഉള്ളിലും. ആസുര സ്വഭാവമായിരിക്കും എല്ലാവർക്കും വരുന്നത്. ഇപ്പൊ ഇപ്പോഴൊക്കെ നമ്മളുടെ ഭാഗ്യമാണ്, കുറച്ചെങ്കിലും ഭക്തന്മാരുണ്ട്, നാമം ജപിക്കുന്നവരുണ്ട്. ഇനി അങ്ങോട്ട് പോകുമ്പോ ഹരേ കൃഷ്ണ കേൾക്കുന്നില്ല കേട്ടില്ല മാതാജി? അതിനു മുമ്പേ രക്ഷപ്പെടണം. ക്ലിയർ ആയില്ല, എന്താ പറഞ്ഞേ? അതായത് കൂടുതല് കൂടുതലും അസുരന്മാരുടെ സ്വഭാവമാണ്. അതിനു മുമ്പ് രക്ഷപ്പെടണം. അതെ അതെ, നമ്മൾ രക്ഷപ്പെടും തീർച്ചയായിട്ടും. കാരണം ചൈതന്യ മഹാപ്രഭു പറഞ്ഞത് 500 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പ്രഡിക്റ്റ് ചെയ്തു. ഓരോ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും മുക്കിലും മൂലയിലും ലോകമെമ്പാടും ലോകത്തെല്ലാരും ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലി നൃത്തമാടുവെന്ന്. അപ്പൊ അന്ന് 500 വർഷങ്ങൾക്ക് മുമ്പ് ലോകമെമ്പാടും എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ പക്ഷേ സാധിക്കുമായിരിക്കും, പക്ഷെ മറ്റു രാജ്യങ്ങളിൽ എങ്ങനെയെന്ന് ബാക്കിയുള്ളവർ അത്ഭുതപ്പെട്ടു. പക്ഷെ ഇന്ന് നമുക്കറിയാം, 500 വർഷങ്ങൾക്ക് ശേഷം നമുക്കറിയാം എല്ലാ അല്ലെ ഭൂമിയിൽ മൊത്തം എല്ലാ രാജ്യങ്ങളിലും നാമം ജപിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോ അന്ന് അദ്ദേഹം പറഞ്ഞു ഈ ഒരു ഹരേ കൃഷ്ണ ഈ ഒരു മൂവ്മെന്റ് 10,000 വർഷക്കാലം കാണും. അതായത് കലിയുഗം എന്ന് പറയുന്ന 4,32,000 വർഷമാണ് കലിയുഗത്തിന്റെ ആ ഒരു കാലാവധി. അതിലിപ്പോ ജസ്റ്റ് ഒരു 5,000 വർഷം ആയതേ ഉള്ളൂ. അപ്പൊ ഈ 500 വർഷങ്ങൾക്ക് മുമ്പ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു ഒരു 10,000 വർഷം കൂടെ ഭക്തന്മാര് കാണും. 10,000 വർഷം കഴിഞ്ഞാൽ പിന്നെ ഈ നാമജപം ഒന്നും കാണില്ല, നമ്മുടെ ഭഗവത്ഗീത ഭാഗവതം ഒന്നും കാണില്ല. എല്ലാരും അസുര സ്വഭാവികൾ കൊണ്ട് നിറയും. ഭക്തി ഒന്നും ചെയ്യില്ല, ആരും ഈശ്വരനെ വിളിക്കില്ല, നിരീശ്വരവാദികളിൽ കൊണ്ട് നിറയും. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ അതിനു മുമ്പ് രക്ഷപ്പെടും, കാരണം നമ്മളിപ്പോ നാമം ജപിക്കാൻ തുടങ്ങിക്കഴിയും. അപ്പോൾ നമ്മളുടെ ഒരു ഭാഗ്യം തന്നെയാണ് ഈ ചൈതന്യ മഹാപ്രഭു ഉള്ള സമയത്ത് നമ്മള് ജസ്റ്റ് 500 വർഷം മുമ്പ് ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്നു. അപ്പൊ ആ നാമജപം നമുക്ക് അറിയാൻ സാധിച്ചു, നാമം ജപിക്കാൻ തുടങ്ങി. ഒരു മാലയെങ്കിലും നമ്മളിപ്പോ ജപിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാതാജി പറഞ്ഞ പോലെ നമ്മൾ ആ ഒരു കാലത്തിന് മുമ്പ് രക്ഷപ്പെടും. ആത്മാർത്ഥമായിട്ട് നമ്മൾ നാമം ജപിച്ചാൽ മതി. ഹരിബോൽ. അപ്പോ അസുരന്മാരുടെ സ്വഭാവം എന്താന്ന് മനസ്സിലായി. ഭഗവാൻ പറയുന്നതിന് എതിരായിട്ട് ചെയ്യുന്നതാണ് അസുര സ്വഭാവികൾ. ദേവന്മാരെന്ന് പറയാൻ ഭഗവാൻ പറയുന്നതിന് അനുകൂലമായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. അപ്പൊ ഭഗവാൻ ഒരു 26 ദേവന്മാരുടെ ഗുണങ്ങൾ ആദ്യം ഭഗവാൻ 3-4 ശ്ലോകത്തിലൂടെ ദേവഭാവത്തെ കുറിച്ച് പറയും. ബാക്കിയുള്ള എല്ലാ ശ്ലോകവും ഭഗവാൻ ഡീറ്റെയിൽഡ് ആയിട്ട് അസുരന്മാരെങ്ങനെ എവിടെ പോയി എത്തും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഈ ആദ്യത്തെ 1, 2, 3 ശ്ലോകത്തില്
ദേവന്മാരുടെ ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ദേവസ്വഭാവമുള്ളവർ, സത്വസ്വഭാവമുള്ളവർ എങ്ങനെയായിരിക്കും എന്ന് പറയും. ശ്രീ ഭഗവാനുവാച അഭയം സത്വസംശുദ്ധിർ ജ്ഞാനയോഗവ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപത് ആർജവം അഹിംസ സത്യമക്രോധ ത്യാഗ ശാന്തിരപൈശുനം ദയാഭൂതേശലോലുപ്തം മാർദ്ദവം ഹ്രീരചാപലം തേജക്ഷമാധൃതി ശൗച മദ്രോഹോ നാതിമാനിത ഭവന്തി സമ്പദം ദേവി അഭിജാതസ്യ ഭാരത. ഇതൊന്ന് വായിക്കാമോ ആരെങ്കിലും ഒന്ന്? പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു. വായിച്ചോളൂ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം. ഇത് കാണാൻ പറ്റുന്നില്ല മാം. ത്യാഗം, പരദൂഷണത്തിൽ വെറുപ്പ്, ത്യാഗം, ശാന്തി, പരദൂഷണത്തോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചലം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവീകതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ദൈവികതയുള്ളവരുടെ ഗുണങ്ങളാണ് ഇപ്പൊ പറഞ്ഞത്. ഇതിൽ എത്ര ഗുണങ്ങൾ നമുക്കുണ്ട്? ആദ്യത്തേത് നിർഭയത. നിർഭയത എന്ന് പറഞ്ഞാൽ ഏത് സാഹചര്യത്തിലും ഒരു ഭയവും ഇല്ലാതെ ജീവിക്കുന്നതാണ്. അപ്പൊ ഇത് നിർഭയത എന്ന് പറയുന്നത്, ഇപ്പൊ 4 വർണ്ണവും ആശ്രമവും ഉണ്ട്. അതില് സന്യാസ ആശ്രമം സ്വീകരിച്ചവർക്ക് വേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് നിർഭയത. നിർഭയത എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾക്കൊക്കെ ഉള്ള ഒരു ഭയം, ഇപ്പം വിവാഹം, സന്യാസവര്യന്മാർ എന്ന് പറയുമ്പോൾ അവരെല്ലാം കുടുംബവും എല്ലാം ഉപേക്ഷിച്ചു പോകുന്നവരാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും, അയ്യോ കുടുംബം ഉപേക്ഷിച്ചു പോകുന്നു, നാളെ നമുക്ക് വയ്യാതിരിക്കുമ്പോ നോക്കാൻ ആരെങ്കിലും വേണ്ടേ, നമ്മളെ മക്കളൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വയ്യാതെ കിടന്നാൽ ആര് സംരക്ഷിക്കും? ആ ഭയം സന്യാസികൾക്ക് കാണില്ല. പൂർണ്ണമായി ഭഗവാനെ ശരണം പ്രാപിച്ചവരാണ്. ഒരു കൂരിരുട്ടിലും ഒരു ഭയവും ഇല്ലാതെ ഒറ്റയ്ക്ക് താമസിക്കാൻ, അതായത് ഭഗവാൻ എല്ലായ്പ്പോഴും ഉണ്ട് എന്നുള്ള ആ ഉറച്ച ദൃഢനിശ്ചയത്തോടെ, ആ ഉറച്ച വിശ്വാസം അവരിലുണ്ട്. അതുകൊണ്ട് അവരൊന്നിനെയും ഭയക്കത്തില്ല. അപ്പൊ ദൈവിക ഗുണമുള്ളവർക്ക് വരുന്ന ആദ്യത്തെ ഒരു ക്വാളിറ്റിയാണ് ഭയമില്ലാത്തത്. അവശ്യ രക്ഷിബേ കൃഷ്ണ, തീർച്ചയായിട്ടും ഭഗവാൻ എന്നെ രക്ഷിക്കും, ഞാൻ എന്തിനു ഭയപ്പെടണം, എനിക്ക് എന്ത് സംഭവിക്കാൻ, എന്നെ സംരക്ഷിക്കാൻ ഭഗവാനുണ്ട്. ആ ഒരു വിശ്വാസമുള്ളതാണ് ആദ്യത്തെ. പിന്നെ അസ്തിത്വത്തിന്റെ ശുദ്ധി, അതായത് നിയമങ്ങൾ പാലിച്ചായിരിക്കും, അശുദ്ധമായിട്ടുള്ളത് ചെയ്യില്ല, ശുദ്ധിയോടെ കൂടെയുള്ള ജീവിതമായിരിക്കും. അതാണ് 4 യമനിയമങ്ങൾ പാലിക്കണം എന്ന് പറഞ്ഞാൽ അതാണ് ബേസിക്. നമ്മളൊരു ജെന്റിൽമാൻ എന്ന് പറയുമ്പോൾ, നമ്മള് സാധാരണ ജെന്റിൽമാൻ എന്ന് പറഞ്ഞാൽ കോട്ടും സ്യൂട്ടും ടൈ ഒക്കെ ഇട്ട് മുടിയൊക്കെ നല്ല ചീകിയൊക്കെ വെച്ച് ടിപ് ടോപ്പ് ആയിട്ട് നിൽക്കുന്നവരെയാണ് ജെന്റിൽമാൻ എന്ന് പറയുന്നത്. അത് ബാഹ്യമായിട്ട് ഡ്രസ്സ് ഇടുന്നവരാണ്. ജെന്റിൽമാൻ എന്ന് പറയുമ്പോൾ അവരുടെ ഉള്ളിലുള്ള ശുദ്ധിയാണ് നോക്കുന്നത്. അപ്പൊ അസ്തിത്വത്തിന്റെ ശുദ്ധി എന്ന് പറയുമ്പോൾ നമ്മൾ ബേസിക് ചെയ്യേണ്ടത് 4 യമനിയമങ്ങൾ പാലിക്കുമ്പോഴാണ്. പിന്നെ ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം കൊടുക്കുക. അപ്പൊ ഗൃഹസ്ഥാശ്രമികൾക്ക് വരുന്നതാണ് ദാനം കൊടുക്കുക. ആത്മനിയന്ത്രണം, ആരെങ്കിലും നമ്മളെ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ നമ്മൾ റിയാക്ട് ചെയ്യരുത്, ആത്മനിയന്ത്രണം ഉണ്ടായിരിക്കണം. യജ്ഞം എന്ന് പറയുമ്പോ എന്താണ്? ഏത് യജ്ഞമാണ് നമ്മൾ ചെയ്യേണ്ടേ? ജപയജ്ഞം, യജ്ഞാനാം ജപയജ്ഞോസ്മി. അപ്പൊ നമ്മൾ ഈ കലിയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ട യജ്ഞം എന്ന് പറഞ്ഞാൽ നാമജപം ചെയ്യുക, വേദപഠനം. നമ്മളിപ്പോ അത് ചെയ്യുന്നുണ്ടല്ലേ, യജ്ഞം നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മൾ നാമം ജപിക്കുന്നുണ്ട്. വേദപഠനം, നമ്മളിപ്പോ ഭഗവത്ഗീത പഠിക്കുന്നുണ്ട്. തപസ് എന്ന് പറയുമ്പോ നമ്മൾ കാട്ടിൽ പോയി ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്യുകയല്ല. അതൊക്കെ സത്യയുഗത്തിലുള്ളവരാണ്. നമ്മൾ ചെയ്യുന്ന തപശ്ചര്യ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ നാമം ജപിക്കുന്ന ഒരു തപശ്ചര്യയാണ്, ഏകാദശി വ്രതം എടുക്കുന്ന തപശ്ചര്യയാണ്. ഭഗവാന്റെ ഈ ഒരു സമയം, ഈ 8 മണി മുതൽ 9 മണി വരെ മറ്റെല്ലാം മാറ്റിവെച്ച് ഇത്രയും പേരും ഈ എല്ലാ ദിവസവും ഈ ഒരു 50-57 ആൾക്കാർ വന്ന് ക്ലാസ്
ഉത്സാഹത്തോടെ ഭഗവാൻ എന്താണ് അടുത്തത് പറയുന്നതെന്ന് കേൾക്കാനിരിക്കുന്നില്ലേ, അതൊരു തപശ്ചര്യയാണ്. ബാക്കിയുള്ളവര് TV സീരിയലും കണ്ട് യൂട്യൂബും നോക്കി ഇരിക്കുമ്പോൾ ഈ ഒരു ഫ്രീ ടൈം മറ്റൊന്നും കളയാതെ നിങ്ങൾ ഭഗവാനെ കുറിച്ച് കേൾക്കുക എന്ന് പറഞ്ഞാൽ അതൊരു തപശ്ചര്യ തന്നെയാണ്. പിന്നെ ലാളിത്യം, അഹിംസയൊക്കെ നമ്മൾ പറഞ്ഞല്ലേ, ഒരു ജീവജാലത്തിനെ ഉപദ്രവിക്കും. അഹിംസ എന്ന് പറഞ്ഞാൽ മനുഷ്യനെ മാത്രം ഉപദ്രവിക്കുന്നതല്ല, ഒരു ജീവജാലത്തെ. പിന്നെ സത്യം ഉള്ളതുപോലെ പറയുക, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്. ഈ ഒരു സാധനം ഉണ്ടോ എല്ലാവർക്കും? പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഉള്ള ഒരു വീക്ക്നെസ് ആണല്ലേ, പരദൂഷണം കേൾക്കുമ്പോൾ അത് കേൾക്കാനായിരിക്കും നമുക്ക് ഇൻട്രസ്റ്റ്. പക്ഷേ ദൈവിക സ്വഭാവമുള്ളവർക്ക് പരദൂഷണത്തിൽ വെറുപ്പായിരിക്കും. സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം എന്ന് പറയുന്ന 2 ശൗചം ഉണ്ടെന്ന് പറഞ്ഞു, ഓർമ്മയുണ്ടോ? 2 ശൗചം. ഭാഗ്യമായുള്ള ശൗചം. ബാഹ്യവും ഉണ്ട് ആന്തരികവും ഉണ്ട് അല്ലേ. ബാഹ്യമായിട്ട് നമ്മൾ കുളിക്കും, ആന്തരികമായിട്ട് നാമം ജപിക്കുക. പിന്നെ അസൂയാരാഹിത്യം, ഇതൊക്കെ നമുക്കുണ്ടോ? അപ്പുറത്തെ വീട്ടിലുള്ളവൻ എന്തെങ്കിലും ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഇതിനേക്കാളും വേണം. കമ്പാരിസൺ ആണ്, നെയ്ബേഴ്സുമായിട്ടുള്ള കമ്പാരിസൺ ആണ് പല വീടുകളിലും ഉള്ള ഒരു പ്രശ്നമാണ്. അപ്പുറത്തുള്ളവർ ഒരു കാറ് വാങ്ങിച്ചാൽ എനിക്ക് അതിലും വലിയൊരു കാറ് ഇവിടെ വാങ്ങിക്കണം. അപ്പൊ അങ്ങനെയുള്ള കമ്പാരിസൺ, അസൂയ, അതൊന്നും ദൈവിക സ്വഭാവമുള്ളവർക്ക് ഉണ്ടാവില്ല. ബഹുമതിക്കുള്ള വാഞ്ച, എല്ലാരും എന്നെ റെസ്പെക്ട് ചെയ്യണം, എനിക്ക് ബഹുമതി കിട്ടണം എന്നുള്ള ത്വര ഉണ്ടാവില്ല. ഇതൊക്കെയാണ് ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പോ നമുക്ക് ഇതിനുള്ള കുറെ കാര്യങ്ങളൊന്നും നമുക്കില്ല. പക്ഷെ എങ്ങനെ നമുക്കിത് ഈ ഒരു ഗുണത്തിലെത്താം? നാമം ജപിച്ചാ മതി. ഇതെല്ലാം നമ്മൾ ആർട്ടിഫിഷ്യൽ ആയിട്ട് ഇത് വളർത്തേണ്ട ആവശ്യമില്ല. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചാൽ നാച്ചുറൽ ആയിട്ട് ഈ ഗുണങ്ങളെല്ലാം നമ്മളുടെ ഉള്ളിൽ തന്നെ വളരും. കാരണം നമ്മളുടെ ഉള്ളിലെ ഈ അഴുക്കുള്ളത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ദേഷ്യവും അസൂയയും ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ വരുന്നത്. നാമം ജപിക്കുമ്പോൾ ജന്മങ്ങളായി അടിഞ്ഞുകൂടിയ ഈ അഴുക്കിനെ നാമജപത്തിലൂടെ ശുദ്ധീകരിക്കും. അപ്പൊ നമ്മളുടെ സ്വഭാവം ദൈവിക സ്വഭാവത്തിലേക്ക് വളരും. ഈ ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ച് ഒന്നും നമ്മൾ ബോധർ ചെയ്യണ്ട, നാമം ജപിച്ചാൽ മതി. ഈ പറഞ്ഞ 24 ഗുണങ്ങളും നമ്മളുടെ ഉള്ളിൽ വന്നോളും. ദംഭോ ദർഭോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പാദമാസുരിം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. അപ്പം അസുര ഗുണങ്ങളുള്ളവര് അഹങ്കാരികളായിരിക്കും, അഭിമാനികളായിരിക്കും. എന്ന് വെച്ചാൽ അഭിമാനത്തിന് വേണ്ടിയായിരിക്കും അവര് കൂടുതൽ പ്രവർത്തിക്കുന്നത്. ദേഷ്യവും പാരുഷ്യം എന്ന് പറയുമ്പോൾ സംസാരിക്കുമ്പോൾ തന്നെ പരുഷമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കും. അജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്തിനെ കുറിച്ച് അറിവില്ലായ്മ? ഏതാ മാതാജി? ശാസ്ത്രത്തെ കുറിച്ചും താൻ ആരാണെന്നും ഒന്നും അറിയില്ല. അവരെ സംബന്ധിച്ച് കൂടുതൽ പണം, ഒരുപാട് സമ്പാദിക്കുക എന്നുള്ളതായിരിക്കും അവരെ സംബന്ധിച്ചുള്ള അറിവ്. അപ്പൊ ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം ഒരുപാട് കാണുമായിരിക്കും. അവര് ചിലപ്പോ ഒരു PhD ഒക്കെ എടുത്തിട്ടുണ്ടായിരിക്കും, സയന്റിസ്റ്റുകളായിരിക്കാം, അങ്ങനെ ഉയർന്ന സ്ഥാനത്ത് ഇരിക്കുന്നവരായിരിക്കാം, മറ്റ് സമൂഹം മൊത്തവും റെസ്പെക്ട് ചെയ്യുന്നവരായിരിക്കാം. പക്ഷേ ശാസ്ത്രജ്ഞാനമില്ല, ചെയ്യേണ്ടതെന്ത്, ചെയ്യരുതാത്തതെന്ത്, വേണ്ടതെന്ത്, വേണ്ടാത്തതെന്ത് എന്നുള്ള വേർതിരിച്ചറിവില്ലാത്തത്, അതാണ് ആ അജ്ഞാനം. അവരെ സംബന്ധിച്ച് തെറ്റ് ചെയ്താൽ അത് ശരിയാണെന്ന് ചിന്തിക്കും. തെറ്റ് ശരിയായിട്ടും ശരി തെറ്റായിട്ടും കാണുന്ന ഒരു തലമായിരിക്കും അസുര ഗുണങ്ങളുള്ളവർക്ക്. ദൈവീ സമ്പദ്വി മോക്ഷായ നിബന്ധായ സുരീമത മാശുച സമ്പദം ദൈവീമഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പോ ഇവിടെ അർജുനനെ ഭഗവാൻ ഒന്ന് സമാധാനിപ്പിച്ചതാണ്. കാരണം അർജുനൻ വിചാരിക്കും ഹിംസ ചെയ്യുക എന്നൊക്കെ പറയുന്നത് അഹിംസയാണ് ദൈവിക സ്വഭാവം. അർജുനൻ ഇവിടെ ഹിംസ ചെയ്യണമല്ലോ, കാരണം യുദ്ധം ചെയ്ത് എല്ലാരെയും കൊല്ലുകയല്ലേ. ക്രോധം വേണമല്ലോ, ക്രോധം
യുദ്ധം ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ സമാധാനപ്രിയനായിട്ടാണോ യുദ്ധം ചെയ്യുന്നത്? ദേഷ്യത്തോടെ ആയിരിക്കും നമ്മൾ യുദ്ധം ചെയ്യുന്നത്. അപ്പോ താൻ ഒരു അസുര ഗുണനോ ഉള്ള വ്യക്തിയാണോ എന്ന് അർജുനൻ സംശയിക്കാം. അതുകൊണ്ട് അർജുനനെ സമാധാനിപ്പിക്കാൻ ഭഗവാൻ പറയുന്നത്, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കണ്ട. അഭൗതിക ഗുണങ്ങൾ മുക്തിസാധകമാണ്. അസുര ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ അവര് ബന്ധന കാരണമാണ്. ഈ ഗുണം അസുരന്മാര് ഒരിക്കലും ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിക്കില്ല. വീണ്ടും വീണ്ടും ജന്മമെടുത്ത് ഈ ഭൗതിക ലോകത്ത് തന്നെ അവർ കിടക്കേണ്ടി വരും. द्वौ भूतसर्गौ लोकेऽस्मिन् देवे आसुर एव च ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ രണ്ട് വിഭവങ്ങളിൽ ഒന്നിൽ പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ച് പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. അപ്പൊ ദൈവിക ഗുണങ്ങളെ കുറിച്ച് ഭഗവാൻ ഇത്രയാണ് പറഞ്ഞത്. ഇനി ആസുര സ്വഭാവത്തെ കുറിച്ച് ഭഗവാൻ വിസ്തരിക്കാൻ പോവുകയാണ്. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാനാ വിദുരാസുരാ ന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അല്ലോ, വിശുദ്ധിയില്ല, നല്ല പെരുമാറ്റമില്ല, സത്യസന്ധതയില്ല. പക്ഷെ ഇന്ന് സമൂഹം ഒരുപാട് ബഹുമാനിക്കുന്ന ആൾക്കാരൊക്കെ ഈ ഇങ്ങനെയുള്ളവരായിരിക്കും. കാരണം അവർക്ക് ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും അറിയില്ല. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ ഇത് കണ്ടോ, മദ്യം സേവിക്കുന്നു. പക്ഷെ ഇന്നുള്ള ആൾക്കാർ വിചാരിക്കും, ഇന്നത്തെ കാലത്ത് ആരാണ് മദ്യം സേവിക്കാത്തത്, അതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് കാണുന്ന ഒരു കാലഘട്ടമാണ് അല്ലെ. ഇപ്പോ ഒരു പല കമ്പനീസിൽ ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു എഞ്ചിനീയറിംഗ് കോളേജിലാണ്. അപ്പോൾ അവിടെ നമുക്ക് കമ്പനീസ് വരും, ഓരോ സോഫ്റ്റ്വെയർ കമ്പനീസ് വന്ന് കുട്ടികളെ റിക്രൂട്ട് ചെയ്യും. അപ്പൊ ഇപ്പൊ നമ്മളെ സമൂഹത്തിൽ ഇപ്പം നടക്കുന്നുണ്ട്, കഞ്ചാവ് എല്ലായിടത്തും പിടിക്കുന്നത് കൊണ്ട് ഈ കമ്പനീസ് ഒക്കെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു പ്രതിജ്ഞ എടുക്കുകയാണ്, ഞങ്ങൾ കഞ്ചാവ് ഉപയോഗിക്കില്ല, ഡ്രഗ്സ് ഉപയോഗിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ഒരു നീറ്റൊക്കെ വെച്ച് എല്ലാം പ്രതിജ്ഞ ചെയ്യുന്നു. ഇനി കമ്പനി ആരെങ്കിലും കുട്ടികളെ എടുക്കുന്നുണ്ടെങ്കിൽ അവര് ഡ്രഗ്സ് ഉപയോഗിക്കാത്തവരായിരിക്കണം എന്നൊക്കെ പറയും. ഇങ്ങനൊക്കെ അപ്പൊ സമൂഹത്തിന്റെ മുമ്പിൽ ഒരു വലിയ ക്രെഡിറ്റ് ഒക്കെ അവർക്ക് കിട്ടും. പക്ഷെ ഈ പറയുന്ന ഓരോരുത്തരും സമൂഹത്തിന്റെ മുമ്പിലും മൈക്കിന്റെ മുമ്പിലും ഘോരം ഘോരം പ്രസംഗിക്കും. അവരുടെ ജീവിതത്തിലോട്ട് ചെന്നാൽ അറിയാം ഇവരെല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ട്. എല്ലാ സോഫ്റ്റ്വെയർ കമ്പനീസിലും അവിടെ മദ്യം ഇപ്പൊ കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്ന ന്യൂസാണ്, മദ്യം സേവിക്കുന്നത് കമ്പനികളില്, സോഫ്റ്റ്വെയർ കമ്പനികളിൽ മദ്യം വിളമ്പാം, അതിന് കുഴപ്പമില്ല എന്ന്. അപ്പൊ ആ മദ്യം എന്ന് പറയുന്നത് അവരുടെ ഒരു ജീവിത ശൈലിയാണ്. അവരെ സംബന്ധിച്ച് അത് തെറ്റായിട്ട് അവർക്ക് തോന്നുന്നതേ ഇല്ല. അതാണ് ആസുര സ്വഭാവം. അതിനെന്താ, നമ്മൾ ചത്തുപോത്തൊന്നും ഇല്ലല്ലോ, അതൊക്കെ നമുക്ക് ഒരു ടെൻഷൻ ഫ്രീ ആയിട്ട് റിലാക്സ് ചെയ്യാൻ അതിനുള്ളതാണ്. ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമാണ് മദ്യം സേവിക്കുക, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക. ആ തെറ്റിനെ അവര് ശരിയായിട്ട് കരുതുന്നു. അതാണ് ഈ ആസുര സ്വഭാവികളുടെ ശരി തെറ്റായിട്ടും തെറ്റ് ശരിയായിട്ടും, ചെയ്യേണ്ടതെന്ത് ചെയ്യരുതാത്തതെന്ത് എന്നവർക്കറിയില്ല. വിശുദ്ധിയില്ല, സത്യസന്ധതയില്ല അല്ലെ. മൈക്കിന്റെ ഫ്രണ്ടില് ഘോരം ഘോരം പ്രസംഗിക്കും, പക്ഷെ അവര് ജീവിതത്തിൽ ചെയ്യുന്ന അതിന് നേരെ വിപരീതമായിരിക്കും അവര് ചെയ്യുന്നത്. അപ്പൊ സത്യസന്ധതയില്ല. അങ്ങനെയുള്ളവര് അസുര സ്വഭാവമാണ്. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പര സംഭൂതം കിമ്മന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരൻ ഇല്ലെന്നും അവർ പറയുന്നു. ലൈംഗികാഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത് അല്ലെ. നിരീശ്വരവാദികൾ ജീവിതം ഒന്നേ ഉള്ളൂ, ആസ്വദിക്കുക. എങ്ങനെയാണെന്നോ അതിനെക്കുറിച്ച്, അതിന്റെ ഫലത്തെക്കുറിച്ച് പ്രതീക്ഷിക്കല്ലേ, നിങ്ങൾ എൻജോയ് ചെയ്യുക, ഏതൊക്കെ രീതിയിൽ എൻജോയ് ചെയ്യുക. ഇതാണ് ഇന്നെല്ലാരും പറഞ്ഞു നടക്കുന്നത്. അപ്പോ ഈശ്വരൻ ഉണ്ടെന്നൊക്കെ വെറുതെ പറയുന്നത്, ഉണ്ടെങ്കിൽ എവിടെ കാണട്ടെ, ഇങ്ങനെ ചോദിക്കുന്ന ഒരു സമൂഹമാണല്ലേ. അപ്പൊ ഇതാണ് അസുര സ്വഭാവികൾ. ഭഗവാൻ എല്ലാം കറക്റ്റായിട്ട് ഇന്ന് നടക്കുന്നത് ഓരോ വ്യക്തികളുടെയും നമുക്ക് ഒരു സംശയം ഇല്ലാതെ ക്ലിയർ ആയിട്ട് ഭഗവാൻ എല്ലാം പറഞ്ഞു തരുന്നുണ്ട് ഭഗവത്ഗീതയിൽ.
അപ്പൊ ഈ പ്രപഞ്ചം ഇതൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി കിട്ടിയതാണ് ഇതെല്ലാം. അതുകൊണ്ട് നമ്മൾ എൻജോയ് ചെയ്യുക. അപ്പൊ ഇവിടെ കാണാം ഒരാള് എല്ലാം കത്തിച്ചിട്ട് ഇരുന്ന് എല്ലാം നശിപ്പിച്ചിട്ട് സന്തോഷിക്കുകയാണ്. ഇപ്പൊ ഈ ടെററിസ്റ്റ് അറ്റാക്കില് തന്റെ മക്കളും എന്താ ഭർത്താവും കൊല്ലരുതേ എന്ന് അപേക്ഷിച്ച് കരയുകയാണ് സ്ത്രീകള്. എന്നിട്ട് അവര് മുമ്പിൽ വെച്ച് കൊല്ലാൻ തോന്നുന്നു. അപ്പൊ എന്നിട്ട് അവർ അതിൽ സന്തോഷം കണ്ടെത്തുക കൊല്ലുന്നതിൽ. അപ്പൊ ഇതൊക്കെ എന്ത് സ്വഭാവമാണ്? ഇത് എന്ത് കാരണത്തിലാണ് കൊല്ലുന്നത്? ഒരു കാര്യവും ഇല്ലാതെ. അപ്പൊ ഇതൊക്കെ അസുര സ്വഭാവത്തിൽ വരുന്നവരുടെ പ്രവർത്തികളാണ് ഇത്. ഏതാദൃഷ്ടിമവഷ്ടസ്യ നഷ്ടാത്മാനോൽപബുദ്ധയഃ പ്രഭാവന്ത്യുഗ്രകർമാണ ക്ഷയായ ജഗതോ ഹിത. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. ഇപ്പൊ ബോംബിട്ട് നശിപ്പിക്കുക, ഇപ്പൊ മറ്റുള്ളവരെ നശിപ്പിക്കാനുള്ള ഭാവമായിരിക്കും. ഇപ്പൊ നമുക്ക് മഹാഭാരതത്തിൽ നോക്കുമ്പോ അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം വിടുന്നു. അപ്പൊ അശ്വത്ഥാമാവ് സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി ആ കുടുംബം മൊത്തം നശിപ്പിക്കാനായിട്ട് ബ്രഹ്മാസ്ത്രം വിടുവാണ്. ആ പാണ്ഡവന്മാരെയും പിന്നെ അവസാനത്തെ അവരുടെ പിന്മുറക്കാരനായ ഉത്തരയുടെ ഗർഭത്തിലുള്ള പരീക്ഷത്തിനെ വധിക്കാനും ബ്രഹ്മാസ്ത്രം വിടുന്നു. അപ്പം എല്ലാം നശിപ്പിക്കുക എന്നുള്ള ചിന്തയാണ്. ബാക്കിയുള്ളവർക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല, എനിക്ക് രക്ഷ നേടണം, എനിക്ക് സേഫ് ആയിട്ടിരിക്കണം, അങ്ങനെയുള്ള ചിന്താഗതിയാണ്. അപ്പൊ അവര് ചെയ്യുന്നതെല്ലാം നാശകരമായിട്ടുള്ള കാര്യമായിരിക്കും. അങ്ങനെയുള്ള കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നവരാണ് ആസുര സ്വഭാവികൾ. മമാശ്രിത്യ ദുഷ്പൂരം ദമ്പമാനമദാന്യുത മോഹാദ്ഗ്രഹീത്വാ സത്രാഹാൻ പ്രവർത്തന്തേഷു ജീവൃത. അടക്കാനാവാത്ത കാമം പൂണ്ടും ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പൊ അഭിമാനം, ദുരഭിമാനം, കാമം, ദംഭം, ദുരഭിമാനം, അപ്പൊ ഈ വ്യാമോഹിതരായിട്ടുള്ളവർ അസുര സ്വഭാവികളാണ്. അപ്പൊ അവര് ചെയ്യുന്ന കർമ്മങ്ങൾ വളരെ മോശമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യും. ഇതിന് നമുക്ക് ഉദാഹരണം പറയാൻ പറ്റുന്നത്, ഇത് ഏത് ലീലയാന്ന് മനസ്സിലായോ? അല്ല ഏത് ലീലയാണ്? ആർക്കും മനസ്സിലായില്ല? ഇവിടെ ശരീരത്തിന് ദേവാഹൂതി ചെയ്യുന്നു മഹാദേവൻ. ആരാണിത്? സതീദേവി അല്ലെ? സതീദേവി. അപ്പൊ ഇവിടെ സതിക്ക് സ്വന്തം ശരീരം ത്യജിക്കേണ്ടി വരാൻ കാരണം എന്താണ്? ദക്ഷന്റെ ദുരഭിമാനമാണ്. ദക്ഷൻ സ്വന്തം മകള് ജീവത്യാഗം ചെയ്യുമ്പോ പോലും അഹങ്കാരത്തിന് ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്തായിരുന്നു ഈ ലീലയിൽ സംഭവിച്ചത്? ഒരിക്കൽ ദക്ഷനൊരു യജ്ഞം നടത്തുമ്പോ എല്ലാരും വന്നു, ബ്രഹ്മദേവൻ വന്നു, മഹാദേവൻ ശിവനും എല്ലാരും ഉണ്ടായിരുന്നു. അപ്പോ ദക്ഷൻ സഭയിലേക്ക് നടന്നു വരുമ്പോ എല്ലാരും തന്നെ ബഹുമാനിക്കണം, ആ ഒരു ഭാവമാണ് ദക്ഷന്. ബ്രഹ്മാവ് എണീറ്റില്ല, കാരണം തന്റെ പിതാവാണല്ലോ ബ്രഹ്മാവ്, അതുകൊണ്ട് ബ്രഹ്മാവ് എണീറ്റില്ലേലും പ്രശ്നമില്ല. പക്ഷെ ശിവനും എണീറ്റില്ല. തന്റെ മരുമകന് തന്നോട് ആദരവില്ല. പക്ഷെ മഹാദേവൻ ആ ഒരു ധ്യാനത്തിലായതുകൊണ്ട്, അല്ലേ? മഹാദേവൻ ആരെയാ ധ്യാനിക്കുന്നത്? നമ്മളെ മഹാദേവൻ ധ്യാനിക്കുന്നത് കൃഷ്ണനെ, ഭഗവാനെയാണ്. ഭഗവാൻ രാമൻ സംഘർഷണ രൂപത്തിലുള്ള രാമനെ ആരാധിക്കുന്നതാണ് മഹാദേവൻ. അപ്പൊ എപ്പോഴും ധ്യാനത്തിലാണ്. അപ്പൊ അദ്ദേഹം ധ്യാനത്തിലായതുകൊണ്ടാണ്. കൂടാതെ അദ്ദേഹം ദക്ഷനേക്കാളും ബ്രഹ്മാവിനേക്കാളും ഉയർന്ന സ്ഥാനമാണ് മഹാദേവന്. ശിവതത്വമാണ്. ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ ജീവതത്വമാണ്. ബ്രഹ്മാവിന് മരണമുണ്ട്. പക്ഷെ ശിവതത്വം എന്ന് പറയുന്നത് വിഷ്ണു തത്വത്തിനും ജീവതത്വത്തിനും ഇടയിലുള്ള, ജീവതത്വത്തിനും ഉപരിയായിട്ടുള്ള തത്വമാണ് ശിവതത്വം. അപ്പം അങ്ങനെയുള്ള ശിവൻ എണീക്കേണ്ട ആവശ്യമില്ല. പക്ഷെ തന്റെ മകളുടെ ഭർത്താവ് എന്നുള്ള രീതിയിൽ മാത്രമേ ദക്ഷൻ കാണുന്നുള്ളൂ. അപ്പൊ ശിവൻ എണീറ്റില്ല എന്ന് കണ്ട് ദക്ഷന് അഹങ്കാരം, ദേഷ്യം വന്നു. തന്നെ ബഹുമാനിച്ചില്ല എന്നുള്ള ഭാവം വന്നു. അങ്ങനെ മഹാദേവനെ കുറെ അപമര്യാദയായിട്ട് കുറെ ദുഷിച്ച വാക്കുകൾ പറയും. മഹാദേവൻ ഒന്നും മിണ്ടിയില്ല. പക്ഷേ തന്റെ ഭക്തന്മാരായിട്ടുള്ള, മഹാദേവന്റെ ഭക്തരായിട്ടുള്ള നന്ദിയും മറ്റുള്ളവരും ശിവഗണങ്ങളെല്ലാം പിന്നെ അവിടെ വഴക്കായി, ആ ഒരു വലിയൊരു കോലാഹലമായി.
അതിനുശേഷമാണ് ദക്ഷൻ പിന്നീട് അടുത്ത ഒരു യജ്ഞം ചെയ്യുന്നത്. എല്ലാരെയും വിളിച്ചു, തന്റെ മകള് സതിയെ മാത്രം വിളിച്ചില്ല. അപ്പൊ സതിയോട് മഹാദേവൻ പറയും, പോകരുത്, ക്ഷണിക്കാത്തടത്ത് പോകുന്നത് ശരിയല്ല. പക്ഷെ എന്നിട്ടും സതി അവിടെ ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോ എല്ലാവർക്കും ഉള്ള വിഹിതം, യജ്ഞം ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാ ദേവന്മാർക്കും ആ വിഹിതം കൊടുക്കുകയാണ്. എല്ലാവർക്കും ഉള്ള വിഹിതം ദക്ഷൻ വെച്ചിട്ടുണ്ട്, പക്ഷെ മഹാദേവനുള്ള വിഹിതം മാത്രം വെച്ചിട്ടില്ല. അപ്പൊ തന്റെ ഭർത്താവിനുള്ള വിഹിതം തന്റെ പിതാവ് വെച്ചില്ല എന്നറിഞ്ഞ് അത്രയും മനം തൊന്ത് തനിക്ക് ദാക്ഷായണി എന്ന് പറഞ്ഞാൽ ദക്ഷന്റെ മകളാണ്. അപ്പൊ തനിക്ക് ഈ ശരീരം തന്നത് ഈ ദക്ഷനിൽ കൂടാണല്ലോ, ഈ ശരീരം തനിക്ക് വേണ്ട എന്ന് ചിന്തിച്ച് സതീദേവി തന്റെ ശരീരം വെടിയാണ്. ശരീരം വെടിയുന്നു. അതായത് ശരീരം, നമ്മളെ എല്ലാവരുടെയും ശരീരത്തിൽ ഒരു ബോഡി ടെമ്പറേച്ചർ ഉണ്ടല്ലോ, നമുക്കൊരു ചെറിയൊരു ചൂട് നമ്മുടെ ശരീരത്തുണ്ടല്ലോ, ആ ബോഡി ടെമ്പറേച്ചർ അതിനെ കൂട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കൂട്ടുമ്പോ ശരീരം കത്തി, അങ്ങനെ ശരീരം വെടിയാണ് ചെയ്യുന്നത്. അങ്ങനെ മഹാദേവൻ ദേഷ്യം വരികയും തന്റെ ജടയിൽ നിന്ന് വീരഭദ്രൻ വരികയും വീരഭദ്രൻ വന്ന് അവിടെ ദക്ഷന്റെ തല വെട്ടി ആ ഹോമകുണ്ടത്തിൽ ഇടുകയാണ് ചെയ്യുന്നത്. പിന്നീട് ബ്രഹ്മദേവനെല്ലാം വന്ന് ക്ഷമ ചോദിക്കുകയും അങ്ങനെ ആടിന്റെ തല കൊടുക്കുകയും ചെയ്യുന്നു, അല്ലെ? അപ്പൊ ഇത്രയും കോലാഹലം, സ്വന്തം മകള് പോലും നഷ്ടപ്പെട്ടു. എന്തുകൊണ്ടാണ്? ഏത് സ്വഭാവം? ദുരഭിമാനം, കാമം, ഇതെല്ലാം ഉള്ളത് കൊണ്ട് അവസാനം വളരെ നാശകരമായിട്ടുള്ള കർമ്മങ്ങളാണ് അവര് ചെയ്തു കൂട്ടുന്നത്. ഇന്ദ്രിയ സന്തർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്നവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിതാവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പൊ ധനം സമ്പാദിക്കുക, ധനം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. എങ്ങനെങ്കിലും ധനം സമ്പാദിക്കുക എന്നുള്ള ചിന്ത, അന്യായമായിട്ടും അവരത് ചെയ്യും. അവരുടെ ചിന്ത ധനമുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമായിട്ട്. എന്തിനാ നമ്മളിപ്പോ ഒരുപാട് ധനം ആഗ്രഹിക്കുന്നു? അവരെന്തിനാ ആഗ്രഹിക്കുന്നത്? ആ ധനം ഉണ്ടെങ്കിൽ എന്റെ ഇന്ദ്രിയങ്ങളെ എല്ലാം സംതൃപ്തിപ്പെടുത്താം, എന്റെ കാമത്തിനെ സാറ്റിസ്ഫൈ ചെയ്യാം, എന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാൻ പറ്റും എനിക്ക് പൈസ ഉണ്ടെങ്കിൽ. അങ്ങനെയുള്ള ചിന്തയെ ഉള്ളവരൊക്കെ ആസുര സ്വഭാവമാണ്. അപ്പൊ അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സെൻസ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറയും, ഇന്ദ്രിയ സന്തർപ്പണം. എല്ലാ ഇന്ദ്രിയങ്ങളെയും എനിക്കിഷ്ടമുള്ളത് കഴിക്കാം, എനിക്കിഷ്ടം പോലെ ഉറങ്ങാം, എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിക്കാം. ഇതെല്ലാം വാങ്ങിക്കുന്ന എന്തിനാ? സ്വന്തം ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ. അപ്പൊ അങ്ങനെയുള്ള ഒരു സമൂഹമാണ് ഈ ആസുരിക സ്വഭാവമുള്ളവർ. ഈ പടത്തിൽ കാണിച്ചിരിക്കുന്നത് ഏത് ലീലയാന്ന് മനസ്സിലായോ? ആരുടെ മുടിയിൽ പിടിച്ച് വാള് കറക്റ്റ് ആണ്, കംസനാണ് അല്ലെ? ദേവകിയും വസുദേവരും ആ വിവാഹം കഴിഞ്ഞ് അവരെ തേരിലേറ്റി കൊണ്ടുപോവുകയാണ് കംസൻ. അപ്പോഴാണ് അശരീരി കേൾക്കുന്നത്, എട്ടാമത്തെ പുത്രൻ വധിക്കും എന്നറിഞ്ഞപ്പോ ഭാവം മാറി. അതുവരെ എന്റെ സഹോദരിക്ക് വേണ്ടി സഹോദരിയെ ഞാൻ തേരാളിയായിട്ട് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ കംസൻ തനിക്ക് ഒരു ആപത്ത് വരുമെന്ന് അറിഞ്ഞു, തന്റെ സഹോദരിയായി കാരണം ഉണ്ടാകും എന്ന് അറിഞ്ഞ ഉടനെ ആ തനി സ്വഭാവം പുറത്തു വന്നു. സഹോദരിയുടെ ഒരു സ്നേഹം എല്ലാം മാറി മുടിയിൽ പിടിച്ച് ഏന്തി വെട്ടാനായിട്ട് പോവുകയാണ്. അപ്പൊ അതാണ് തന്റെ ഇന്ദ്രിയങ്ങൾക്ക് പ്രശ്നം വരുന്നു, തന്റെ ജീവനഹാനി വരുന്നു എന്നറിഞ്ഞുള്ള എല്ലാ ബന്ധങ്ങളും മറന്ന് അവരുടെ സ്വന്തം സേഫ്റ്റിക്ക് വേണ്ടി എന്തും ചെയ്യും, മറ്റുള്ളവരുടെ കാര്യം ചിന്തിക്കില്ല. അസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്ന് എനിക്ക് ഇത്ര ഏറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. ഇത്ര ധനം എനിക്കിപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിന്റെ ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനാണ്, ബലവാനാണ്, സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധമുക്കൾ ഉണ്ടെനിക്ക്. എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. ഇപ്പോ ഇതൊക്കെ നമ്മൾ സാധാരണ കാണുന്ന ചില ആൾക്കാരൊക്കെ ഇങ്ങനെയാണ് അല്ലെ? നമ്മുടെ ചുറ്റിനും തന്നെ കാണാം പല ആൾക്കാരും ഇങ്ങനെയുള്ള സ്വഭാവമുള്ളവർ.
എല്ലാം എനിക്കാണ്, ഞാനാണ് എല്ലാം നേടേണ്ട, എല്ലാത്തിന്റെ ഉടമയാണ്, എല്ലാം എന്റെ കീഴിലായിരിക്കണം പ്രവർത്തിക്കേണ്ടത്, എല്ലാം ഞാൻ എന്നുള്ള ഭാവം. അവരെന്റെ ശത്രുവാണ്, മറ്റുള്ളവരൊന്നും ഉയർന്നു പോകാൻ സമ്മതിക്കില്ല, കൂടുതൽ എനിക്ക് സമ്പാദിക്കണം, ഇങ്ങനെയുള്ള ഭാവം. അനേകചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ജൗ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അപ്പൊ ഇവര് ഇപ്പം നമ്മൾ കാണുമ്പോൾ വിചാരിക്കും അവർക്ക് എന്തൊക്കെ പാപങ്ങൾ ചെയ്തിട്ടും അവർ സുഖമായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ, ഒന്നും പറ്റുന്നില്ലല്ലോ എന്ന് നമ്മൾ ചിന്തിക്കും. ഇപ്പം ദൈവത്തിന് എന്താ കണ്ണില്ലേ, ഞങ്ങളെപ്പോലെ പാവങ്ങൾ ഒരു തെറ്റും ചെയ്യാത്ത നമുക്ക് ഇത്രയും കഷ്ടതകൾ വരുന്നല്ലോ, ഇതെല്ലാം ചെയ്തു കൂട്ടിയിട്ടും അവർക്കൊന്നും സംഭവിക്കണില്ലല്ലോ. അപ്പൊ നമുക്ക് അറിഞ്ഞൂടാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അത് കർമ്മമായിട്ട് പോവുകയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളെ നോക്കി ഒന്ന് ചിരിച്ചു, അപ്പൊ അയാൾക്ക് ഒരു സന്തോഷം, ചിരിച്ചു, അപ്പൊ ആ ചിരിച്ച ആ സന്തോഷം കൊടുത്തെന്ന് പറഞ്ഞാൽ അതൊരു കർമ്മമായി മാറുന്നു. നമ്മളൊരു ചെയ്ത ഒരു പുണ്യകർമ്മമായി മാറുന്നു. അപ്പൊ ഓരോ സെക്കൻഡിലും നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മം എന്ന് പറയുന്ന ഒരു വിത്ത് പോലെയാണ്. നമ്മളൊരു വിത്തിട്ടാൽ ഇന്ന് വിത്തിട്ട് വെള്ളം ഒഴിച്ചാൽ നാളെ അത് കിളിച്ചു വരുമോ? ഇല്ല. വരില്ല. പാകം. അത് പാകം ആ ഒരു സമയം എടുക്കും അല്ലേ? ചില വിത്തുകൾ പെട്ടെന്നായിരിക്കും വരിക, പെട്ടെന്ന് മുളച്ചു വരും. ചിലത് കുറച്ച് വർഷങ്ങൾ എടുത്തായിരിക്കും. ഒരു മാവൊക്കെ വളർന്നു വരണമെങ്കിൽ എത്ര വർഷം എടുത്തായിരിക്കും ഒരു മാവ് ആയി വരിക. അതേസമയം വേഗം കഴിക്കും. ഏതാ ഇപ്പോഴുള്ള മാവ് വേഗം കായ്ക്കുന്നു. ഇപ്പൊ ഉള്ള മാവ് വേഗം കായ്ക്കുവോ? ഓക്കെ. പിന്നെ ഇപ്പം അല്ലാതെ നമ്മളിപ്പോ അല്ലാത്ത എന്താണ് നെല്ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കിളിച്ചു വരുന്നുണ്ട്. അപ്പൊ അത് ഓരോ കർമ്മവും പല രീതിയിലായിരിക്കും പാകമാകുന്നത്. നമ്മളുടെ ഇപ്പോ ഒരു തീയില് നമ്മൾ കൈ വെച്ചാൽ അപ്പൊ തന്നെ പൊള്ളും. അതേസമയം ഒരു സിഗരറ്റ് വലിക്കുന്ന ഒരു വ്യക്തിക്ക് സിഗരറ്റ് വലിച്ചാൽ എന്താണ്, ക്യാൻസർ വരും. ഒരു വട്ടം സിഗരറ്റ് വലിച്ചു എന്ന് പറഞ്ഞാൽ ക്യാൻസർ വരുമോ? ഇല്ല. കുറെ വർഷം കഴിയുമ്പോഴായിരിക്കും അതിന്റെ റിയാക്ഷൻ വരിക. ചില അസുഖങ്ങൾ അങ്ങനെയാണല്ലേ, കുറെ വർഷങ്ങൾ കഴിയുമ്പോഴായിരിക്കും നമുക്കറിയുന്നത് നമുക്ക് ഇന്ന അസുഖമുണ്ട്. അത് കുറെ നാള് നമ്മൾ ചെയ്തതിന്റെ ഫലമായിട്ടാണ് ആ അസുഖം നമ്മളിൽ വരുന്നത്. വലിക്കാത്തവർക്ക് വരുന്നുണ്ട് മാതാജി ക്യാൻസർ, വലിക്കുന്നവർക്ക് വരുന്നില്ല ചിലർക്ക്. അതാണ് അപ്പൊ നമ്മൾ വിചാരിക്കും അവരൊന്നും ചെയ്തില്ല, ഇത് വരുന്നല്ലോ. നമ്മളെല്ലാം ഒന്നും ചെയ്യാതിരുന്നിട്ട് നമുക്ക് ഇത് വരുന്നു, അവർ ഇതെല്ലാം ചെയ്തിട്ട് വരുന്നില്ല. ഇതൊക്കെ നമ്മുടെ ആ ഒരു ഭൗതിക ലോകത്ത് വരുന്ന സംശയമാണ്. പക്ഷെ കർമ്മം എന്ന് പറഞ്ഞുണ്ടല്ലോ, അത് ആക്യുറേറ്റ് ആയിട്ട് വരും. അത് ഒരാളിന് പോലും മിസ്സാവത്തില്ല, ഒരാളെ വിട്ടു പോകത്തില്ല. അത് കറക്റ്റ് ഒരാൾക്ക് വരേണ്ട സമയത്ത് വരേണ്ട പോലെ തന്നെ വരും. അപ്പൊ ഈ കർമ്മഫലം എന്ന് പറഞ്ഞാൽ ഈ ജന്മത്തിൽ തീരുന്നതല്ല, പല പല ജന്മങ്ങളിലുള്ളത് വരും. ഇതിനൊരു കഥ പറയുകയാണെങ്കിൽ നമ്മുടെ ധൃതരാഷ്ട്രക്ക് 100 മക്കള് നഷ്ടപ്പെട്ടു. അപ്പൊ ധൃതരാഷ്ട്ര ഭഗവാന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഭഗവാനെ എനിക്ക് ഇങ്ങനെ ഒരു വിധി വന്നല്ലോ, എനിക്ക് 100 മക്കള് നഷ്ടപ്പെട്ടു, എനിക്ക് ഇങ്ങനെ ഒരു വിധി വരാൻ കാരണം. അപ്പോഴാ ഭഗവാൻ പറയുന്നത് 50 ജന്മങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. 50 ജന്മങ്ങൾക്ക് മുമ്പ് നീ ഒരു വേടനായിരുന്നു. അപ്പോ വേടനായിരുന്നപ്പോ ഒരു പക്ഷി, അതിന് 100 മുട്ടയുണ്ടായിരുന്നു. അപ്പൊ ആ പക്ഷിയെ നീ വമ്പെയ്യാൻ ശ്രമിച്ചപ്പോ അതിന് കൊണ്ടില്ല. അപ്പൊ നീ ദേഷ്യം വന്ന് ആ മുട്ടകളെല്ലാം തല്ലി പൊട്ടിച്ചു, അതായത് അതിന്റെ കുഞ്ഞുങ്ങളെ എല്ലാം കൊന്നു. അതിന്റെ ഫലമായിട്ടാണ് നിന്റെ മക്കൾക്കും ഇന്ന് മരണം സംഭവിച്ചത്. അപ്പൊ ചോദിക്കും, 50 ജന്മങ്ങൾ എടുക്കേണ്ട ആവശ്യം എന്താണ്? അതാണ് 50 ജന്മം മുമ്പ് ചെയ്ത പാപകർമ്മത്തിന്റെ ഫലം 50 ജന്മങ്ങൾക്ക് ശേഷമാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ജന്മം ഞാൻ ഇത് ചെയ്തു അതുകൊണ്ട് എനിക്കിത് വരില്ല എന്ന് പറയും. നമുക്ക് കിട്ടുന്ന ഈ കർമ്മഫലം പല ജന്മങ്ങളിൽ ചെയ്തതിന്റെ ആയിരിക്കും നമുക്ക് ഇപ്പൊ കിട്ടുന്നത്. അപ്പൊ ഭഗവാന്റെ അടുത്ത് അങ്ങനെ ചോദിക്കുമ്പോൾ ഭഗവാൻ പറയും, 100 ആൺമക്കള് കിട്ടുക എന്ന് പറഞ്ഞാൽ, ഒരു ആൺകുട്ടിയെ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ കുറെ പുണ്യം ചെയ്താണ് കിട്ടേണ്ടത്. അപ്പൊ 50 ജന്മം എടുത്തു നീ പുണ്യം ചെയ്യാൻ. 50 ജന്മത്തിന്റെ പുണ്യം ചെയ്തതിന്റെ ഫലമായിട്ട് നിനക്ക് 100 ആൺമക്കള് വന്നു.
ഇനി ഈ 100 ആൺമക്കള് മരിക്കാനിടയായത് എന്താ? 50 ജന്മങ്ങൾക്ക് മുമ്പ് നീ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ്. അപ്പൊ ഈ കർമ്മഫലം എന്ന് പറയുന്നത് അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. ചിലത് ഉഗ്ര കർമ്മം. ഇപ്പൊ നമുക്കറിയാം, വയനാട് ഉറങ്ങിക്കിടന്നവരാണ്. അവരെന്ത് ചെയ്തിട്ടാണ് പ്രകൃതി ദുരന്തത്തിൽ ഈ മരണപ്പെട്ടത്? അതൊക്കെ ഉഗ്ര കർമ്മമായിട്ട് വരുന്നതാണ്. അപ്പൊ നമ്മളൊരു സിനിമയുടെ പകുതി പോയി കണ്ടിട്ട് പകുതിയെ അറിയാം. അതായത് നമുക്ക് ഈ ജനിച്ചത് തൊട്ടും നമ്മൾ മരിക്കുന്നതിന്റെ ഇടയിലുള്ള കാര്യങ്ങളെ അറിയും. ഇതിനു മുമ്പ് എത്രയോ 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 ജന്മങ്ങൾ നമ്മൾ കർമ്മം ചെയ്തിട്ടുണ്ട്. ഇതിന് ശേഷവും നമ്മൾ എന്തെല്ലാം കർമ്മം ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പൊ ആ മുൻപ് ചെയ്തതിന്റെ ഫലം നമുക്ക് ഇപ്പോഴായിരിക്കും വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വിചാരിക്കുന്നത് അവര് നല്ലത് ചെയ്തവർക്ക് എന്താ ചീത്ത കിട്ടുന്നത്, ചീത്ത ചെയ്തവർക്ക് എന്താ നല്ലത് കിട്ടുന്നത്. അപ്പൊ ചീത്ത ചെയ്തവര് പണ്ടെന്തോ പുണ്യം ചെയ്തതിന്റെ ഫലമാണ് അവർക്ക് നല്ലതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് അവര് ചീത്ത ചെയ്തതുകൊണ്ട് അവർക്ക് അതിന്റെ റിയാക്ഷൻ വരില്ല എന്ന് ചിന്തിക്കരുത്. അവര് പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും, അതാ ഭഗവാൻ ഇവിടെ പറയുന്നത്, ഇവരെങ്ങോട്ടാ പോവുക? ഇങ്ങനെ പാപം ചെയ്യുന്ന ഈ ആസുര സ്വഭാവികൾ എവിടെ പോകും? കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത എല്ലാരും മറന്നു പോവല്ലോ. കഴിഞ്ഞ ജന്മം ആരായിരുന്നെന്ന് അറിയില്ലല്ലോ. അങ്ങനെ നമുക്ക് അറിയില്ല. അത് നമ്മൾക്ക് ആഗ്രഹം സാധിക്കാൻ വേണ്ടിയാണ് ആ ഒരു മറവി നമുക്ക് ദൈവം തന്നത്. കാരണം നമ്മൾ ആഗ്രഹിച്ചു, എനിക്ക് ആസ്വദിക്കണം. നമുക്ക് കഴിഞ്ഞ ജന്മമൊക്കെ ഓർമ്മയുണ്ടായിരുന്നേ നമുക്കിപ്പോ ആസ്വദിക്കാൻ ഒക്കത്തില്ല. നമ്മൾ ഈ ഭൗതിക ലോകത്ത് വന്ന എന്തിനാണ്? എൻജോയ് ചെയ്യണം, എനിക്കെല്ലാം സ്വരൂപിക്കണം, എനിക്ക് എല്ലാത്തിനെയും പിടിച്ചടക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അപ്പൊ ആ മറവി കഴിഞ്ഞ അധ്യായത്തിൽ നമ്മളൊരു ശ്ലോകത്തിൽ പഠിച്ചില്ലേ? മത്ത സ്മൃതിജ്ഞാനം. അപ്പോ നിനക്ക് മറവി തരുന്നതും ഓർമ്മ തരുന്നതും ഞാൻ തന്നെയാണ്. പക്ഷെ അതിനെ എല്ലാം മാറ്റാനാണ് ഭഗവാൻ നമ്മളെ തിരിച്ചു കൊണ്ടുപോകാനായിട്ട് നമുക്ക് വേദങ്ങൾ തന്നിട്ടുണ്ട്, ഗുരുക്കന്മാരെ തന്നിട്ടുണ്ട്, ഇതെല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. അതിലൂടെ നമ്മൾ ആ ജ്ഞാനം ആർജിച്ച് എന്താണ് ഈ ജന്മം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ പല ജന്മങ്ങളിൽ ചെയ്ത കർമ്മം എന്താണെന്ന് അത് അറിയണ്ട, എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്, അതിനെ എല്ലാം ഇല്ലാതാക്കി തിരിച്ചു പോകണം. ഇപ്പൊ ഒരു വീട് കത്തുകയാണ്. വീട് കത്തിക്കൊണ്ടിരിക്കുമ്പോ എവിടെ നിന്നാണ് ഈ വീട് കത്താൻ തുടങ്ങിയതെന്ന് നമ്മൾ റിസർച്ച് ചെയ്യാൻ പോകത്തില്ലല്ലോ. എങ്ങനെയെങ്കിലും ഇറങ്ങി ഓടി രക്ഷപ്പെടുകയല്ലേ ചെയ്യുന്നത്. അതുപോലാണ് ഞാൻ ഏത് ജന്മത്തിൽ ചെയ്ത കർമ്മഫലമാണ് ഞാൻ ഇപ്പൊ ചെയ്യുന്നതെന്ന് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പല ജന്മങ്ങൾ ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, പുണ്യവും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് നമുക്കിപ്പോ ഓരോ ജന്മവും വരുന്നത്. ഈ ജന്മവും നമ്മൾ ഒരുപാട് പാപം ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്, പുണ്യം ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുമുണ്ട്. പക്ഷെ ഈ പാപവും പുണ്യവും ഇങ്ങനെ ചെയ്തിരുന്നാൽ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മുക്തി ലഭിക്കില്ല. ജന്മമൃത്യു ജരാവ്യാധിയിൽ നിന്ന്, ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് പോകണമെങ്കിൽ പുണ്യവും വേണ്ട, പാപവും വേണ്ട. അതെന്താ പുണ്യം വേണ്ട എന്ന് പറയുന്നത്? പുണ്യം ചെയ്താൽ എന്ത് സംഭവിക്കും? പിന്നെയും ജനിക്കും. പുണ്യം ചെയ്താൽ ഈ പുണ്യമൊക്കെ അനുഭവിക്കണ്ടേ? പുണ്യം അനുഭവിക്കാൻ നമ്മൾ വീണ്ടും സ്വർഗത്തിലോ അല്ലെങ്കിൽ വലിയ കോടീശ്വരനായിട്ടൊക്കെ ഇവിടെ ജനിക്കും. ഇപ്പൊ നമ്മള് ടാറ്റ, ബിർള അല്ലെങ്കിൽ അംബാനി എന്നൊക്കെ പറയുമ്പോൾ അവരൊക്കെ എന്ത് സൗകര്യത്തിൽ ജീവിക്കും. കാരണം അവർ അത്രയും പുണ്യം ചെയ്തതുകൊണ്ട് അവരതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ അതൊക്കെ തീരും. ഇതിങ്ങനെ ഇൻഫിനിറ്റ് ആയിട്ട് നമ്മളിങ്ങനെ സുഖം ആസ്വദിച്ചുകൊണ്ടിരിക്കില്ല. ഈ ഭൗതിക ലോകത്തിലെ സുഖവും ദുഃഖവും എല്ലാം ക്ഷണികമാണ്. നമ്മൾ ചെയ്ത പുണ്യത്തിന്റെ കർമ്മഫലം ഇങ്ങനെ വന്ന് ആ ഫലമൊക്കെ തീർന്ന് പോവുകയാണ്. പുണ്യവും പാപവും എല്ലാം നശിച്ചാലേ നമുക്ക് ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിക്കും. അപ്പൊ പുണ്യം ചെയ്ത് മുകളിൽ ഇപ്പം ഉപരിലോകത്തിൽ സ്വർഗത്തിൽ ഞാൻ പോയാലും തിരിച്ച് നമുക്ക് വീണ്ടും വരേണ്ടി വരും അല്ലേ? ആ പുണ്യം തീരുമ്പോ, പുണ്യം ക്ഷയിക്കുമ്പോ വീണ്ടും ഭൂമിയിലേക്ക് ജനിക്കേണ്ടി വരും. ഈ കാണിച്ചിരിക്കുന്ന ലീല എന്താന്ന് മനസ്സിലായോ? കംസവധമാണോ? ആരാണ്? കംസവധം. കംസനല്ല. കംസനെ ഭഗവാൻ ഇങ്ങനല്ല വധിക്കുന്നത്. കംസനെ ഭഗവാൻ ഇങ്ങനെ ഇടിച്ചാണ്. ദുര്യോധനല്ല, ഇത് ശിശുപാലനാണ്. ശിശുപാലനെ വധിക്കുന്നതാണ്. കാരണം ഈ രാജസൂയ യജ്ഞത്തില് യുധിഷ്ഠിരൻ നടത്തുന്ന ആ യജ്ഞത്തില് ഏറ്റവും പരമോന്നതനായിട്ടുള്ള വ്യക്തിയെ സിംഹാസനത്തിൽ ഇരുത്തും. അപ്പൊ എല്ലാരും ഒന്നടങ്കം പറയും. ആദ്യം സഹദേവനാണ് പറയുന്നത്, എല്ലാത്തിനും ഇതിന് യോഗ്യനായിട്ടുള്ളവൻ ഭഗവാൻ കൃഷ്ണനാണ് എന്ന് പറയും. അങ്ങനെ ഭഗവാൻ നമ്മുടെ വാസുദേവ കൃഷ്ണനെ ഇരുത്തുകയാണ്. പക്ഷേ എല്ലാരും സമ്മതിക്കുകയും ചെയ്യും. ഭീഷ്മരും പാണ്ഡവന്മാരും ബാക്കിയുള്ളവരും ഒക്കെ സമ്മതിക്കും. പക്ഷെ ശിശുപാലന് ദേഷ്യമായിരുന്നു. ശിശുപാലൻ ഭഗവാനെ ഒരുപാട്
അപമര്യാദയായിട്ട് ഭഗവാനെ പെടുത്തി ഒരുപാട് കുറ്റങ്ങൾ പറയും. അപ്പൊ ഈ ശിശുപാലന്റെ ജനനം എങ്ങനെയാന്ന് വെച്ചാൽ, ശിശുപാലൻ ജനിച്ചപ്പോ 4 കൈകളായിട്ടാണ് ശിശുപാലൻ ജനിച്ചത്. അപ്പോ ഈ കുട്ടി ഒരു സാധാരണ കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി ജനിച്ചത് പ്രകാരം ഈ കുട്ടിയുടെ അമ്മ ഇങ്ങനെ അന്വേഷിച്ചപ്പോ ഒരു സന്യാസി വര്യൻ പറഞ്ഞു, ഇവനെ വധിക്കുന്ന ഒരു വ്യക്തി വന്ന് ഇവനെ കാണുമ്പോ ഇവന്റെ 2 കൈകൾ ഇല്ലാതായി പോകും എന്ന് പറയും. അപ്പൊ ശിശുപാലൻ എന്ന് പറയുന്നത് നമ്മളെ കൃഷ്ണന്റെ കസിനാണ്. അങ്ങനെ കുട്ടിയെ കാണാനായിട്ട് കൃഷ്ണൻ വരുമ്പോ ഈ കുട്ടിയുടെ 2 കൈകൾ, ബാക്കിയുള്ള 2 കൈകൾ ഇളകിപ്പോവും. 4 കൈ ഉണ്ടായിരുന്നു. അപ്പൊ കൃഷ്ണനെ കണ്ട ഉടനെ 2 കൈ പോയി. അപ്പൊ അമ്മയ്ക്ക് മനസ്സിലായി കൃഷ്ണന്റെ കൈയാലാണ് കുട്ടി ഈ ശിശുപാലൻ വധിക്കപ്പെടുന്നത് എന്ന് അമ്മയ്ക്ക് മനസ്സിലായി. അങ്ങനെ ശിശുപാലന്റെ അമ്മ ഭഗവാന്റെ അടുത്ത്, കൃഷ്ണന്റെ അടുത്ത് അപേക്ഷിക്കും, എന്റെ മകനോട് ക്ഷമിക്കണം, അവൻ എന്ത് തെറ്റ് പറഞ്ഞാലും 100 വട്ടം ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഒരു കാര്യം ശിശുപാലൻ അറിയാം. അപ്പൊ ഓരോ വട്ടവും ശിശുപാലൻ എന്തോ ചെയ്യുമെന്ന് പറഞ്ഞാൽ 90-99 വട്ടമൊക്കെ ഭഗവാനെ ഇങ്ങനെ പല സാഹചര്യങ്ങളിലും അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കും. എന്നിട്ട് 100 ആകുമ്പോഴല്ലേ പ്രശ്നമാവുന്നത്. അതുകൊണ്ട് അങ്ങനെ ഓരോ വട്ടം ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ ഈ രാജസൂയ യജ്ഞത്തില് ശിശുപാലൻ 100 വട്ടം ഭഗവാനെ എന്താ ചീത്തയായിട്ടുള്ള വാക്കുകൾ, ഭഗവാൻ എന്താണ് വെണ്ണ കട്ടുന്നത് കക്കുന്നവനാണ്, ഒരു മാന്യതയില്ലാത്തവനാണ്, പശുക്കളെ മേച്ച് നടക്കുന്നവനാണ് എന്നൊക്കെ പറഞ്ഞ് അവിടെ അപമര്യാദയായിട്ട് പെരുമാറുകയാണ്. ഭഗവാനെ കുറിച്ച് ദുഷിച്ച് സംസാരിക്കുകയാണ്. 100ാമത്തെ വട്ടമായി കഴിഞ്ഞപ്പോ ഭഗവാൻ തന്റെ ചക്രം വിട്ടു. അങ്ങനെ ശിശുപാലൻ വധിക്കുന്നു. ഒരു തുള്ളി രക്തം പോലും വീഴുന്നില്ല. പിന്നെ ശിശുപാലന്റെ ആത്മാവ് നേരെ ഭഗവാന്റെ അടുത്തേക്ക് പോവുകയാണ്. അതെന്താണ് ശിശുപാലന്റെ ആത്മാവ് നേരെ അങ്ങോട്ട് പോയത്? കാരണം ഭഗവാനിലേക്ക് തിരിഞ്ഞു. ശിശുപാലൻ ആരായിരുന്നു? ജയവിജയന്മാരിൽ ഒരാളല്ലായിരുന്നു ജയവിജയന്മാരുടെ അവസാനത്തെ ജന്മമായിരുന്നു. ജയവിജയന്മാർക്ക് 3 ജന്മം ഭൗതിക ലോകത്ത് വരും. ആദ്യത്തെ ജന്മം ആരായിരുന്നു എന്നറിയോ? ഹിരണ്യാക്ഷനും ഹിരണ്യാക്ഷനും ഹിരണ്യകശിപു. 2ാമത്തെ ജന്മം അമ്പാടിയിലെ നമ്മുടെ രാവണൻ, കുംഭകർണൻ. അതാണ് ശ്രീരാമന്റെ കൈയാൽ വധിക്കപ്പെട്ടു. 3ാമത്തെ ജന്മമാണ് ശിശുപാലനും ദണ്ഡവക്രനും. ശിശുപാലന് ദണ്ഡവക്രനുമാണ് 3ാമത്തെ ജന്മം. ഈ 2 പേരും ഭഗവാന്റെ കൈയാലാണ് വധിക്കപ്പെടുന്നത്. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പൊ ശാസ്ത്രങ്ങളിൽ പറയത്തില്ലെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ പല യജ്ഞങ്ങളും ചെയ്യും. അതിനുദാഹരണമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതാരാണ്? ഭസ്മാസുരനാണിത്. ഭസ്മാസുരൻ എന്ന് പറഞ്ഞാൽ മറ്റൊരു രീതിയില് ഭസ്മാസുരൻ എങ്ങനെയാണ് ഈ യജ്ഞം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ശാസ്ത്രങ്ങളിൽ പറയാത്ത രീതിയിൽ തന്റെ ശരീരത്തിലെ മാംസം എടുത്ത് ഈ അഗ്നിയിൽ ഇട്ടാണ് ഈ തപസ് ചെയ്യുന്നത്. അങ്ങനെ എത്ര ചെയ്തിട്ടും മഹാദേവനെയാണ് തപശ്ചര്യ ചെയ്യുന്നത്. അങ്ങനെ എത്ര ചെയ്തിട്ടും വരുന്നില്ല എന്ന് കണ്ട് അവസാനം സ്വന്തം തല വരെ വെട്ടാൻ ശ്രമിക്കും. തല വെട്ടി യജ്ഞത്തിൽ ഇടാനായിട്ട് പോകുമ്പോഴാണ് മഹാദേവൻ അശുതോഷാണല്ലേ, ക്ഷിപ്രപ്രസാദിയാണ്. അപ്പം ഇങ്ങനെ എന്നെ പ്രാർത്ഥിച്ച ഈ ഒരു വ്യക്തിക്ക് അങ്ങനെ തല വെട്ടണ്ട എന്ന് ചിന്തിച്ച് അദ്ദേഹം വന്ന് അനുഗ്രഹം കൊടുക്കും. എന്താണ് നിനക്ക് ആവശ്യമുള്ളത് അത് കൊടുക്കും. എന്താവും ചോദിക്കുന്നത്? ഞാൻ ആരെ തൊടുന്നോ അവര് ഭസ്മമായി തീരട്ടെ. എന്നിട്ട് ആരെയാ പരീക്ഷിക്കുന്ന? ആരെയാ? നേരെ ഭഗവാനെ തന്നെ പരീക്ഷിക്കാനാണ് പോകുന്നത്. അതാണ് ഈ ആസുര സ്വഭാവികൾ. തനിക്ക് അനുഗ്രഹം തന്നവരെ തന്നെ തിരിച്ച് കുത്താനായിട്ട് ശ്രമിക്കുന്നവരാണ്. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യാത്മ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പൊ ദൈവത്തോട്, ഭഗവാനോട് ഈർഷ്യയുള്ളവരായിരിക്കും. അപ്പൊ പലരും ഭഗവാനെ ദുഷിച്ച് സംസാരിക്കുന്നവര്, ഭഗവാൻ പറയുന്നതിനെ എതിർത്ത് നിൽക്കുന്നവര്, അപ്പൊ അങ്ങനെ കാമം, ക്രോധം, അഹങ്കാരം ഇവയൊക്കെ ഉള്ളവരാണ് ധർമ്മത്തെ
ഇപ്പം നമ്മളിപ്പം യമനിയമങ്ങൾ പാലിക്കുന്നതൊക്കെ പറഞ്ഞാൽ ബാക്കിയുള്ളവർ ചിരിക്കും. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടോ? നിങ്ങളൊക്കെ ഇങ്ങനെ ജീവിക്കുവോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും, ചിരിക്കും. അവര് നമ്മളെ ഒരുപാട് ദുഷിച്ച് സംസാരിക്കും, നമുക്ക് വട്ടാണെന്ന് പറയും. ഇങ്ങനെ പല പല സാഹചര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. കാരണം അവര് ജീവിക്കുന്ന പോലെ അല്ല നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? അവര് എന്താണ്, ബാറിൽ പോകും, പബ്ബിൽ പോകും, അവർക്ക് ഇഷ്ടമുള്ള രീതിയിലെല്ലാം കഴിക്കും, എപ്പോഴും ഹോട്ടലിൽ പോകും. അങ്ങനെ ഇന്ദ്രിയ തൃപ്തിക്ക് പുറകെ പോകും. നമ്മൾ അതെല്ലാം മാറി ശാസ്ത്രങ്ങൾ പ്രകാരം ജീവിക്കുമ്പോൾ നമ്മൾ ഒരു അന്യഗ്രഹ ജീവിയെ പോലെ ആയിരിക്കും മറ്റുള്ളവർ കാണുക. അപ്പോ അത് കാരണം നമ്മളപ്പോ എന്താ ചിന്തിക്കേണ്ട? അവർക്ക് അറിയില്ല, ശാസ്ത്രം എന്താന്ന് അറിയില്ല. അവരൊക്കെ ഈ ഒരു ഭഗവാൻ പറഞ്ഞ പോലെ ഒരു മായാലോകത്ത് ജീവിക്കുകയാണ്. കുറെ അസുര സ്വഭാവമുള്ളവരാണ്. കുറെ പേര് നിഷ്കളങ്കരായിരിക്കും കേട്ടോ, ഒന്നും അറിയാതെ എല്ലാരും ചെയ്യുമ്പോ ഇതാണ് ശരിയെന്ന് ചിന്തിച്ച് ചെയ്യുന്നവർക്ക് കാണും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് മാക്സിമം അതുകൊണ്ടാണ് പ്രീച്ച് ചെയ്യണം എന്ന് പറയുന്നത്. നമ്മളെ ഒരുപാട് എല്ലാരടുത്തും ഈ നാമജപത്തെ കുറിച്ച് ഒക്കെ പറഞ്ഞു കൊടുക്കുക. അസുര സ്വഭാവികളാണെങ്കിൽ അവര് നിന്ദിക്കും, അവരിതിനെ കളിയാക്കുകയും ഇതിനൊന്നും ചെയ്യത്തില്ല. പക്ഷെ ചില ശുദ്ധ നിഷ്കളങ്കരായിട്ടുള്ളവർ കാണും. അപ്പൊ അവര് കൂടുതൽ നമ്മളോട് ചോദിക്കും, അങ്ങനാണോ, ഇങ്ങനെ ചെയ്ത് അവർക്ക് ഒരുപാട് സംശയങ്ങളൊക്കെ കാണും. നമ്മൾ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരിൽ മാറ്റം ഉണ്ടാവാൻ ശ്രമിക്കും. അവര് പറയും, എനിക്ക് അറിഞ്ഞൂടായിരുന്നു ഇതൊക്കെ ചെയ്യുന്ന തെറ്റാണെന്ന്, അങ്ങനെ എല്ലാരും ചെയ്യുന്നത് പോലെ ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നിഷ്കളങ്കരാണ്. അപ്പൊ അവരെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം. പക്ഷെ ഈ അസുര സ്വഭാവികള് നമ്മൾ പറഞ്ഞാലും അവർക്കത് അവർ ഈർഷ്യാലുക്കളാണ്. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ളവർ എവിടെ ആയിരിക്കും ജനിക്കുക? വീണ്ടും അസുരന്മാരായിട്ട് അവർ വീണ്ടും വീണ്ടും ജനിക്കും. അവരുടെ അടുത്ത ജന്മം എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ജനന മരണത്തിൽ നിന്ന് ഒരു മോചനം ഇല്ല, വീണ്ടും അസുരനായിട്ട് ജനിക്കേണ്ടി വരുന്നു. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷം ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലത്തിലേക്ക് താഴെപ്പെടുന്നു. അതാണ് ആസുര സ്വഭാവികൾ എങ്ങോട്ട് പോകും? കുറെ നാള് അസുരന്മാരായിട്ടുള്ള മനുഷ്യരായിട്ടായിരിക്കും ജനിക്കുക. പക്ഷെ എന്നിട്ടും അവർ ഈ അസുര ഗുണത്തിന്റെ ആ തോത് കൂടി വരുമ്പോ നേരെ നീചങ്ങളായിട്ടുള്ള ജന്മം എടുക്കുക എന്ന് പറഞ്ഞാൽ മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഇതുപോലെ മനുഷ്യനല്ലാത്ത മറ്റ് ജീവജാലങ്ങളുടെ ജന്മത്തിലേക്ക് അവര് പോവുകയാണ്. അങ്ങനെയുള്ള യോനിയിലേക്കായിരിക്കും അവര് പ്രവേശിക്കുക. നരകത്തിന്റെ കവാടങ്ങൾ 3 ഉണ്ട്. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മനഃ കാമക്രോധസ്തഥാ ലോഭ തസ്സാമേ നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്. കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം, കാരണം അവ ആത്മാവിന്റെ അധപ്പതനത്തിലേക്ക് വഴിതെളിക്കും. അപ്പൊ നരകത്തിലേക്കുള്ള പോക്കാണ്. ഒരുപാട് കാമം, ക്രോധം, ലോഭമുണ്ടെങ്കിൽ അത് നമ്മളെ നേരെ നരകത്തിലോട്ട് വിളിക്കും, അധപ്പതനത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോവുക. കുന്തിപുത്ര, ഈ 3 നരക ദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിൽ എത്തും. അപ്പോ ഈ 3 കാര്യങ്ങൾ, കാമക്രോധം, ലോഭം, ഇവയിൽ നിന്ന് രക്ഷ പ്രാപിച്ചാൽ എങ്ങോട്ടെത്തും? ഭഗവാന്റെ പരമപദത്തിൽ എത്താനുള്ള കർമ്മങ്ങളായിരിക്കും അവര് ചെയ്യുക. മനുഷ്യൻ കാമക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മികോന്നതിയിലേക്ക് ഉയരാം. ഇങ്ങനെ കൃഷ്ണാബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതമാണ്. ഈ 3 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാമക്രോധ, ലോഭം. അപ്പൊ ഇവ ഇല്ലാതാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? നാമജപം. അത് മതി. അത് ജപിക്കുമ്പോ നമ്മളുടെ ദേഷ്യമൊക്കെ കുറയാൻ തുടങ്ങും. നമുക്ക് തന്നെ ഫീൽ ചെയ്യും നമ്മളുടെ മാറ്റം. നമ്മൾ നിരന്തരമായിട്ട് കുറച്ച് മാസങ്ങൾ നാമം ജപിച്ചു നോക്കൂ, നമ്മളുടെ ഉള്ളിലെ മാറ്റം നമുക്ക് തന്നെ ഫീൽ ചെയ്യും. അപ്പൊ ഇത് കുറയും തോറും നമ്മൾ എന്താണ്, ശാസ്ത്രങ്ങളൊക്കെ പാലിക്കാനുള്ള തലത്തിലേക്ക് നമ്മൾ ഉയർന്ന്
നമ്മൾ പരിശുദ്ധരാകും. അങ്ങനെ ആയാല് ഇങ്ങനെ കൃഷ്ണാബോധം വരെ എത്താനായിട്ട് എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലും നേടാനാവില്ല. അപ്പൊ ശാസ്ത്രവിധി പ്രകാരം എന്ന് പറയുമ്പോൾ ശാസ്ത്രങ്ങളിൽ 4 യമനിയമങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഏതൊക്കെയാണ് യമനിയമങ്ങൾ? സത്യമഹിംസ. സത്യമഹിംസ. ഹലോ. യമനിയമങ്ങൾ എന്ന് പറയുമ്പോ നമ്മൾ പാലിക്കേണ്ട 4 യമനിയമങ്ങളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല, ചൂത് കളിക്കാൻ പാടില്ല, പരസ്ത്രീ പുരുഷ ബന്ധം പാടില്ല, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ഇതാണ് നമ്മളുടെ 4 നിയമം. ഒന്ന് 16 മാല നമ്മൾ ചൊല്ലണമെന്നാണ്. ഇപ്പൊ നമ്മൾ ഒരു മാല ചൊല്ലാൻ തുടങ്ങിയല്ലോ. പിന്നെ നമ്മൾ പയ്യെ ഇത് നിർത്തണം. പരസ്ത്രീ പുരുഷ ബന്ധം എന്ന് പറയുമ്പോൾ വിവാഹത്തിന് ശേഷം ഭർത്താവല്ലാതെ മറ്റ് പുരുഷന്മാരുടെ അടുത്ത് പോവുക, അല്ലെങ്കിൽ ഭർത്താവ് വേറൊരു സ്ത്രീയുടെ കൂടെ പോവുക, അത് ചെയ്യാൻ പാടില്ല. പിന്നെ വിവാഹത്തിന് മുമ്പാണെങ്കിലും അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് പാടില്ല. പിന്നെ ചൂത് കളിക്കുക, പൈസ വെച്ച് കളിക്കുമല്ലോ. ഇപ്പൊ ചൂത് കളി എന്ന് പറയുന്ന ഗെയിം, മൊബൈലിൽ പല ഗെയിംസ് പൈസ വെച്ച് കളിക്കും. അങ്ങനെയുള്ള കളികള് ഇതൊക്കെ നമ്മളെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. പിന്നെ ലഹരി പദാർത്ഥങ്ങള്, മദ്യം സേവിക്കുക, ഈ ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കുക, സിഗരറ്റ് ഒക്കെ യൂസ് ചെയ്യുക, അതൊക്കെ ലഹരി പദാർത്ഥങ്ങളിൽ വരും. പിന്നെ മത്സ്യമാംസാദികൾ, നോൺ വെജ് ഐറ്റംസ് നമ്മൾ കഴിക്കുന്നതും നമ്മളെ ഈ ഒരു ശാസ്ത്രവിധികൾക്ക് എതിരാണ്. ശാസ്ത്രങ്ങൾ കാരണം ഇത് ധർമ്മത്തിന്റെ 4 തൂണുകളാണ്. ധർമ്മത്തിന്റെ 4 തൂണ്: സത്യം, തപസ്, ശൗചം, ദയ. ഇതാണ്. നമ്മള് മത്സ്യമാംസാദികൾ കഴിക്കുമ്പോൾ നമ്മളുടെ ദയ ഇല്ലാതായി പോവുകയാണ്. നമ്മൾ മനുഷ്യരുടെ അടുത്ത് വലിയ ദയാലുവായിരിക്കും, നമ്മളെ പോലെ നല്ല ആള് വേറെ ആരും ഇല്ല എന്ന് പറയും. പക്ഷെ നമ്മൾ കഴിക്കുമ്പോൾ, മറ്റ് ജീവജാലങ്ങളെ നമ്മൾ കഴിക്കുമ്പോൾ അത് നമ്മളുടെ ദയയെ ഇല്ലാതാക്കുകയാണ്. പിന്നെ ശൗചം, നമുക്ക് ശുദ്ധി ഇല്ലാതാകും നമ്മൾ പരസ്ത്രീ പുരുഷ ബന്ധത്തിൽ പോകുമ്പോൾ. പിന്നെ നമുക്ക് തപശ്ചര്യ, സത്യം, ദയ, ശൗചം, സത്യം ഇല്ലാതാകും. നമ്മൾ ഈ ചൂത് കളിക്ക് പോകുമ്പോൾ പൈസയ്ക്ക് വേണ്ടി നമ്മൾ പല കള്ളത്തരവും ചെയ്യും. പിന്നെ നമ്മളുടെ ഒരു തപശ്ചര്യ ഇല്ലാതായി പോകും നമ്മൾ ഈ ലഹരി പദാർത്ഥങ്ങളുടെ പുറകെ പോകുമ്പോൾ. അപ്പൊ ഇപ്പം പ്രത്യേകിച്ച് നമ്മളുടെ മലയാളികൾ എന്ന് പറയുമ്പോൾ നമ്മളങ്ങനെ ചൂത് കളിക്കും, സ്ത്രീ പുരുഷ ബന്ധവും ലഹരി പദാർത്ഥങ്ങളും, എന്തായാലും സ്ത്രീകൾക്ക് ഇത് കാണില്ല. നമ്മളുടെ മെയിൻ പ്രോബ്ലം ഇവിടെ ആയിരിക്കും അല്ലെ? മത്സ്യമാംസാദികൾ കഴിക്കുക അവിടെയായിരിക്കും. ക്രമേണ അല്ല, ലഹരി യൂസ് ചെയ്യുന്ന സ്ത്രീകളൊക്കെ ഉണ്ട് മാതാജി, എനിക്കറിയാം. കാരണം ഞാൻ കോളേജിൽ ജോലി ചെയ്യുന്നുണ്ട്. എനിക്ക് അറിയാം ഇപ്പോഴത്തെ +2 കഴിഞ്ഞ് വരുന്ന കുട്ടികളുടെ അവസ്ഥയൊക്കെ ഞാൻ കാണുന്നുണ്ട്. പെൺകുട്ടികളാണ് കൂടുതലും ലഹരി ഉപയോഗിക്കുന്നത് നമ്മുടെ കോളേജിൽ. ആൺകുട്ടികളെക്കാൾ ഇപ്പൊ കൂടുതൽ അതെ, പെൺകുട്ടികളാണ്. അപ്പോ ഇത് നമ്മള് സ്റ്റോപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ക്രമേണ നിർത്തുക. നമ്മളിപ്പം നമ്മുടെ ചിന്താവിഷ്ടയായ ശ്യാമളയില് നമ്മുടെ ശ്രീനിവാസൻ വന്ന് ശബരിമലയിൽ പോയിട്ട് വന്നിട്ട് ഒറ്റ ദിവസം കൊണ്ട് മീൻകറിയൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞു അല്ലെ? അങ്ങനെ ചെയ്യുമ്പോൾ വീട്ടുകാർക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നും. നമ്മൾ പയ്യെ ഗ്രാജുവൽ ആയിട്ട് നമ്മൾ നിർത്തുക. പക്ഷെ എന്നായാലും നമ്മൾ നിർത്തണം. എന്നാൽ മാത്രമേ നമുക്ക് ഭക്തിയിൽ വരാൻ സാധിക്കൂ. കഴിക്കാൻ തോന്നില്ല. എന്താ മാതാജി? കുറച്ച് ദിവസം കുറച്ച് ദിവസം കഴിക്കാതിരുന്നാ പിന്നെ നമുക്ക് കഴിക്കാൻ തോന്നില്ല. അതെ. പിന്നെ നാമം ജപിക്കുമ്പോൾ നമുക്ക് അതൊക്കെ വരും. ഇതൊക്കെ ഓട്ടോമാറ്റിക് ആയിട്ട് വരും. നമ്മൾ ശ്രദ്ധയോടെ നാമം ജപിച്ചാൽ മതി. ആ നാമജപത്തിന്റെ ശക്തി കൊണ്ട് ഇതെല്ലാം നമുക്ക് പയ്യെ നിർത്താൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ ഈ 4 കാര്യങ്ങൾ നിർത്തിയാല് കാരണം ധർമ്മം എന്ന് പറയുമ്പോൾ ഈ 4 ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ധർമ്മം പാലിക്കുന്നില്ല. അപ്പൊ ശാസ്ത്രങ്ങളിൽ പറഞ്ഞ ഈ കാര്യങ്ങൾ നമ്മൾ പാലിക്കുക. ഇത് കാണിച്ചത് നമ്മൾ പറഞ്ഞില്ലേ, പല യുഗത്തിലും പല രീതിയിലായിരുന്നു. സത്യയുഗത്തില് പല പ്ലാനറ്റിലായിരുന്നു. അപ്പൊ ഇത് ഹിരണ്യാക്ഷനെ വരാഹ അവതാരം വധിക്കുന്നതാണ്. ത്രേതായുഗമായപ്പോ
രണ്ട് രാജ്യങ്ങളിലായിരുന്നു. അപ്പൊ ലങ്കയിലുള്ള രാവണനെ ശ്രീരാമൻ വധിക്കുന്നു. പിന്നെ എന്താണ്, കൗരവരും പാണ്ഡവരും ഒരേ കുടുംബത്തിൽ തന്നെ ആസുര സ്വഭാവികളും ദൈവിക സ്വഭാവികളും വരുന്നു. കലിയുഗമായപ്പോ കണ്ടോ, നമുക്ക് തന്നെ രണ്ട് മുഖമുണ്ട്. ചിലപ്പോ നമ്മൾ നല്ല പ്ലസന്റ് ആയിട്ട് ഇരിക്കും, ചിലപ്പോ നമ്മളുടെ ഉള്ളിൽ തന്നെ ആസുരം ഭാവം പുറത്തു വരും. അതാണ് കലിയുഗത്തിൽ നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് ദേവ സ്വഭാവവും അസുര സ്വഭാവവും. കഴിഞ്ഞു. ഇനി 2 സ്ലൈഡ് കൂടെ ഉള്ളൂ. സുസ്മിത മാതാജി ഇല്ല, അപ്പൊ ഇന്ന് ക്ലാസ്സിലാന്ന് തോന്നുന്നു. ഓക്കെ. തസ്മാത് ശാസ്ത്രം പ്രമാണം തേ കാര്യ വ്യവസ്ഥിതൗ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പോൾ നമുക്ക് എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് നമ്മൾ എങ്ങനെ അറിയുക? നമ്മൾ ഇത്രയും നാളും വിചാരിച്ചിരുന്നത് നമ്മുടെ മാതാപിതാക്കൾ പറഞ്ഞു തന്നത്, അല്ലെങ്കിൽ നമ്മുടെ സമൂഹം കാണിച്ചു തരുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ടീച്ചർ പഠിപ്പിച്ചു തരുന്നത്, അത് നമ്മൾ അപ്പൊ ആ ഒരു തലമുറകളായിട്ട് ആ തെറ്റുകൾ തന്നെ നമ്മൾ ചെയ്ത് പോവാ. നമുക്ക് അറിഞ്ഞൂടെ എവിടെയാണ് ശരി. ആ ശരി തെറ്റും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗുരു, സാധു, ശാസ്ത്രം, ആ ധർമ്മശാസ്ത്രങ്ങൾ. ആ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്ന ഓതറൈസ്ഡ് ആയിട്ടുള്ള ആ ശാസ്ത്രത്തിലൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെ ആ ഗുരു സാധു ശാസ്ത്രം. അപ്പൊ ഈ ശാസ്ത്രം നമുക്ക് സ്വന്തമായിട്ട് വായിച്ചാൽ മനസ്സിലാവില്ല. ഇതെല്ലാം മനസ്സിലാക്കിയ ഒരു ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു ഗുരുവിലൂടെ മനസ്സിലാക്കുക. അപ്പൊ ഗുരു നമുക്ക് പറഞ്ഞു തരും എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എന്ത് ചെയ്യാൻ പാടില്ല, എന്തൊക്കെ ചെയ്താൽ എന്തൊക്കെ റിയാക്ഷൻ ആണ് വരിക, നമുക്ക് എന്ത് സംഭവിക്കും, നമ്മൾ ഇനി അടുത്ത ജന്മം എങ്ങനെ ആയിരിക്കും പോവുക, അതുകൊണ്ട് എന്താണ് നമ്മൾ തെറ്റായിട്ടുള്ള പ്രവൃത്തി ചെയ്യുന്നത്, നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം, ഇതെല്ലാം നമുക്ക് ശാസ്ത്രത്തിലൂടെ മനസ്സിലാക്കണം. അത് അല്ലാതെ നമ്മളുടെ സമൂഹത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലല്ലേ. പലരും പല മെസ്സേജ് കാണുമ്പോൾ ഇതാണ് സത്യം. പിന്നെ ചിലര് സിനിമ കണ്ട് അതിൽ ഇൻഫ്ലുവൻസ്ഡ് ആവും, നായകൻ ചെയ്യുന്ന പോലെ ചെയ്യണമെന്ന് തോന്നും. ഇന്നത്തെ സിനിമകളൊക്കെ കൂടുതലും തമോ ഗുണത്തിലുള്ള സിനിമകളാണ് അല്ലെ. സിനിമകൾ തന്നെ സത്വ, രജസ്, തമോ അങ്ങനെ പല ഗുണത്തിലും വരും. അപ്പൊ അത് കണ്ട് കുട്ടികളെല്ലാം അതിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് അതേ രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പോ ഇത് നമ്മൾ എവിടുന്ന് ശരി അറിയും? അതിനാണ് ശാസ്ത്രങ്ങൾ. ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ശരിയും തെറ്റും മനസ്സിലാക്കണം. അപ്പൊ നമ്മളൊക്കെ എത്ര ഭാഗ്യമുള്ളവരാണ്. നമുക്ക് ഈ ശ്രീല പ്രഭുപാദ രചിച്ച ഭഗവത്ഗീത യഥാരൂപം, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞത് എന്താണോ അത് അതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ ആ ശാസ്ത്രമുണ്ട്. അപ്പൊ അത് വായിക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നല്ലേ. അപ്പൊ ഇത്രയും നാൾ നമ്മൾ ചെയ്തത് തെറ്റായിരുന്നു എന്നൊക്കെ നമുക്ക് ഇത്രയും നാൾ നമ്മൾ അറിയാതെ ചെയ്തു. ഇപ്പൊ നമുക്കത് മനസ്സിലായി തുടങ്ങി. അങ്ങനെ പയ്യെ പയ്യെ നമ്മള് ശാസ്ത്രപ്രകാരം ജീവിക്കാൻ തുടങ്ങണം. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനുമാണ് അദ്ദേഹം ജനങ്ങളോട് അപേക്ഷിച്ചിട്ടുള്ളത്. ഈ ഭക്തി സാധനങ്ങളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങളിൽ വേണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ നാമം ജപിക്കുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക, പിന്നെ നമ്മൾ ഭഗവാന്റെ പ്രസാദം കഴിക്കുക. അങ്ങനെ ആരെങ്കിലും കഴിച്ചു തുടങ്ങിയിട്ടുണ്ടോ? ഭഗവാന്റെ പ്രസാദം വെച്ച് തുടങ്ങിയിട്ടുണ്ടോ? എന്തെങ്കിലും മാതാജി ഞാൻ അമ്പലത്തിൽ പോയിരുന്ന രാവിലെ തന്നെ ഗണപതി ഹോമത്തിന്റെ പ്രസാദം കിട്ടുമായിരുന്നു. അതല്ല, ആ പ്രസാദം അല്ല ഉദ്ദേശിച്ചത്. ഭഗവാന് വെച്ചിട്ടുള്ള പ്രസാദമാണ് അല്ല. ഭഗവാൻ കൃഷ്ണന് നമ്മള് വീട്ടില് ഭഗവാനെ ആരാധിക്കുമല്ലോ, ഭഗവാന്റെ ആരതി ചെയ്യുമല്ലോ. അപ്പോ നമ്മൾ എന്തെങ്കിലും ഒരു ഫലം തുളസീദളം വെച്ച് 9ാമത്തെ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞില്ലേ, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി. ഭക്തിപൂർവം എന്തൊക്കെ വെക്കും? പഴം വെക്കും, വെള്ളം വെക്കും, അവല് വെക്കാം. അവല് വെക്കാം. അപ്പൊ വെക്കുമ്പോ ഒരു തുളസി ദളം കൂടെ വെച്ച്, കാരണം ഭഗവാൻ തുളസി വെച്ചാണ്.
തുളസി. അപ്പൊ അത് കഴിക്കുമ്പോൾ നമ്മൾ പ്രസാദം കഴിക്കാൻ തുടങ്ങുകയാണ്. അതപ്പോ എല്ലാവരും വീട്ടിലുള്ള എല്ലാവരും അത് കഴിക്കുക. എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു ഫലം നമുക്ക് ഭഗവാന് തുളസി വെച്ച് ഭഗവാന് വെക്കാം. എന്തായാലും ഫ്രൂട്ട്സ് ഇല്ലാത്ത എല്ലാ വീട്ടിലും ഫ്രൂട്ട്സ് വാങ്ങിക്കും. പിന്നെ നമ്മള് അവല് കാണും, അവല് വെക്കാം. സാത്വികമായിട്ടുള്ള കദളിപ്പഴം വെക്കാം. പഴം വെക്കാം. പഴോ ഓറഞ്ച്, ഭഗവാൻ എല്ലാം കഴിക്കും. ഭഗവാന് ഈ സാത്വികമായിട്ടുള്ള ഭക്ഷണങ്ങളെല്ലാം കഴിക്കും. നമ്മൾ എങ്ങനെയാണ് കൊടുക്കേണ്ടത്? ഭക്തിയോടെ നമ്മൾ കൊടുത്താൽ മതി. ഭഗവാൻ നമ്മളുടെ ഭാവമാണ് നോക്കുന്നത്, അല്ലേ? ഒരു കഥയുണ്ടല്ലോ, വിതുരരുടെ പത്നി ഭഗവാൻ എന്താ കൊടുത്തതെന്നറിയോ? കഞ്ഞിയും പയറും. അല്ലല്ല. അതെന്താന്ന് വെച്ചാല് ഭഗവാൻ ഒരിക്കല് നമ്മുടെ ദുര്യോധനൻ മഹാഭാരത യുദ്ധത്തില് ഭഗവാനെ കയ്യിലാക്കാൻ വേണ്ടി ദുര്യോധനൻ ഒരു വലിയ സദ്യക്ക് ഭഗവാനെ വിളിക്കും. അപ്പൊ ദുര്യോധനൻ വിഭവ സമൃദ്ധമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉള്ള ഒരു സദ്യയാണ് ഭഗവാന് വേണ്ടി കൊടുത്തത്. പക്ഷെ ഭഗവാൻ അറിയാം ദുര്യോധനൻ ഇത് തരുന്നത് ദുരുദ്ദേശത്തോടെയാണ്, ഭഗവാനെ കയ്യിലെടുത്ത് യുദ്ധത്തിന് ഭഗവാനെ സൈഡിലാക്കാൻ വേണ്ടിയാണെന്ന് ഭഗവാൻ അറിയാം. അപ്പൊ ഭഗവാൻ അവിടുന്ന് കഴിച്ചില്ല, നേരെ വിതുരരുടെ വീട്ടിൽ ചെന്നു. വിതുരരുടെ വീട്ടില് വിതുരര് പ്രതീക്ഷിച്ചില്ല അവിടെ വരുമെന്ന്. അപ്പൊ വിതുരരുടെ പത്നി ഭഗവാനെ കണ്ടിട്ട് വെപ്രാളത്തിൽ, ഭഗവാൻ വന്നു, ഭഗവാൻ ഇരിക്കണ്ടേ? അപ്പൊ ഓടിപ്പോയി ഇരിപ്പിടം എടുത്തോണ്ട് വരുന്നു. ഭഗവാന് കഴിക്കാൻ എന്തെങ്കിലും എടുക്കണ്ടേ? അങ്ങനെ ഓടിപ്പോയി ഒരു പഴം എടുത്തോണ്ട് വരും. എന്നിട്ട് ഭഗവാനെ തന്നെ നോക്കി ഭഗവാന്റെ സൗന്ദര്യത്തിൽ മുഴുകി പഴം ഇങ്ങനെ തൊലിച്ച് ഭഗവാന് കൊടുക്കാനിരിക്കുക. പഴം തൊലിച്ചിട്ട് പഴം എടുത്ത് കളഞ്ഞിട്ട് ഭഗവാന് തൊലി എടുത്ത് കൊടുക്കും. ഭഗവാൻ എന്ത് ചെയ്യും? ആ തൊലി സ്വാദോടെ ഭഗവാൻ കഴിക്കും. കാരണം ഭഗവാൻ ആ ഭക്തിയാണ് നോക്കുന്നത്. എത്ര ഭക്തിയോടെയാണ് തനിക്ക് ഇത് തരുന്നത്. വിതുരാണി ഭഗവാനെ ആ മനസ്സറിഞ്ഞ് കൊടുക്കുകയാണ്. വിതുരാണി അറിയുന്നില്ല താൻ പഴം കളഞ്ഞ് തൊലിയാണ് കൊടുക്കണേന്ന്. ആ പഴത്തൊലി ഭഗവാൻ കഴിക്കും. കാരണം ആ ഭക്തി ഭാവമാണ് ഭഗവാൻ നോക്കുന്നത്. അപ്പൊ ഭാവഗ്രാഹിയാണ് ഭാവഗ്രാഹി ജനാർദ്ദന എന്നാണ് പറയുന്നത്, അല്ലേ? അപ്പൊ ഭഗവാന് നമ്മള് സമർപ്പിക്കുമ്പോ ഭക്തിയോടെ കൊടുക്കുക എന്ന് പറഞ്ഞ് വിതുരാണി ഇപ്പൊ തൊലി കൊടുത്തെന്ന് പറഞ്ഞ് നമ്മൾ തൊലി കൊടുക്കാനല്ല. നമ്മള് എന്തെങ്കിലും ഒരു ഫലം ഭഗവാന് അർപ്പിച്ച് ഭഗവാന് കൊടുക്കുക. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. അപ്പൊ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം, അല്ലെ? സുജിത മാതാജി ചോദ്യം ഇട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. പ്രകൃതിയാൽ ഹരേ രാമ എവിടെയോ ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ അപ്പൊ രാമ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഓക്കെ. ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായവർക്കുള്ള 26 ഗുണങ്ങൾ ആദ്യത്തെ 3 ശ്ലോകത്തിൽ പറയുന്നതാണ് 26 ഗുണങ്ങൾ, കേട്ടോ. 1 തൊട്ട് 3 വരെ ഉള്ള അഭയം സത്വശം ശുദ്ധി ജ്ഞാന യോഗ വ്യവസ്ഥിതി തന്നെ ഈ പറയുന്നത്. നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ഈ പറഞ്ഞ ഇതെല്ലാമാണ് ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായിട്ടുള്ളവരുടെ ഗുണങ്ങൾ. അടുത്തത്, അർജുനൻ ഏത് ഗുണത്തിൽ പിറന്നവനാണ്? ദൈവിക ഗുണം. ദൈവിക ഗുണത്തിൽ. 5-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നുണ്ട്, ദൈവിക ഗുണത്തോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കണ്ട. അപ്പൊ ദൈവിക ഗുണത്തിലാണ് അർജുനൻ വരുന്നത്. 20-ാമത്തെ ശ്ലോകത്തിൽ ആരെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്? അസുര ജീവഗണം. 20 ആസുര്യം യോനിമാപന്ന, ആസുര ജീവഗണങ്ങളിൽ പിറക്കുന്നവർ. അനേകം തവണ ജന്മമെടുത്ത ശേഷം ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്ത് എത്തുകയില്ല. അപ്പൊ ആസുര സ്വഭാവികളെ കുറിച്ചാണ് പറയുന്നത്. ആസുര സ്വഭാവത്തിലുള്ളവരുടെ സ്വഭാവം എങ്ങനെയാണ്? ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം. ഗർവ്, ക്രോധം, പാരുഷ്യം, അത് ഏത് ശ്ലോകത്തിൽ വരുന്നു? മാതാജി ഇപ്പൊ പറഞ്ഞ ഏത് ശ്ലോകത്തിലാ വരിക? അത് 4-ാമത്തെ ശ്ലോകത്തില്. ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ ആസുര ഗുണങ്ങളിലാണ്. നരകത്തിന്റെ 3 കവാടങ്ങൾ ഏതൊക്കെയാണ്? കാമം, ക്രോധം, കാമ, ക്രോധം, ത്രിവിധം
നരകെ ത്രിവിധം നരകസ്യേദം കാമക്രോധം ലോഭം. ഇതാണ് 3 കവാടങ്ങൾ. ബദ്ധനായ ജീവാത്മാവിൽ കാണുന്ന 3 ദോഷങ്ങൾ ഏതെല്ലാം? ഇത് തന്നെ ഈ 3 കാമക്രോധം ലോഭം. മനുഷ്യൻ കാമക്രോധ ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലയോടെ ഇരിക്കണം. മനുഷ്യ സമൂഹത്തിലെ എല്ലാത്തരം വീഴ്ചകൾക്കും കാരണം എന്താണ്? ശാസ്ത്രത്തെക്കുറിച്ചുള്ള അജ്ഞത. ശാസ്ത്രത്തെക്കുറിച്ചുള്ള അജ്ഞതയാണ്. ശാസ്ത്രങ്ങൾ അറിയാത്തത് കൊണ്ടാണ് ഈ വീഴ്ച എല്ലാം കാരണം, അല്ലെ? അജ്ഞാനമാണ് ഇതിന്റെ മെയിൻ കാരണം. ചൈതന്യ മഹാപ്രഭു ജനങ്ങളോട് ഉപദേശിച്ചത് എന്താണ്? എന്താ ഉപദേശിച്ചത്? ഹരേ കൃഷ്ണ ആ മന്ത്രം ജപിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ ഹരേ. രാമ ഹരേ ഹരേ. കലിയുഗത്തിൽ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കലിയുഗത്തിൽ ആരൊക്കെ തമ്മിലാണ് മത്സരം? ദൈവിക നമ്മളുടെ ഉള്ളിൽ തന്നെ ഉള്ള ദൈവിക ആസുര സ്വഭാവം നമ്മളുടെ ഉള്ളിൽ തന്നെയാണ്, അല്ലെ? നമ്മൾ ഓരോ വ്യക്തികളുടെ ഉള്ളിലും ഉള്ള ദൈവികവും ആസുര സ്വഭാവങ്ങളും തമ്മിലുള്ള മത്സരമാണ് നടത്തുന്നത്. ഹരേ കൃഷ്ണ. അപ്പോ 16-ാമത്തെ കഴിഞ്ഞു. ഇനി 17-ാമത്തെ അധ്യായത്തിലേക്ക് നാളെ കടക്കുന്നു. 17-ാമത്തെ അധ്യായത്തില് ഭഗവാൻ പറയാൻ പോകുന്നത്, ഇപ്പം 2 എക്സ്ട്രീം ആണ് പറഞ്ഞത്, അല്ലെ? ഒന്ന് നല്ല ദൈവിക സ്വഭാവമുള്ളവര്, ഒന്ന് ഭയങ്കര നിരീശ്വരവാദിയായിട്ടുള്ളവര്. ഇനി ഇത് രണ്ടിന്റെ ഇടയ്ക്കുള്ളവർ എങ്ങനെയായിരിക്കും, അല്ലെ? അതിനെക്കുറിച്ച് അറിയണ്ടേ? ഇത് രണ്ടിന്റെ ഇടയ്ക്കുള്ളവർ, അതായത് അവർക്ക് ശാസ്ത്രമൊന്നും അറിയില്ല, പക്ഷെ അവര് ക്ഷേത്രത്തിലൊക്കെ പോവാറുണ്ട്, ചില പൂജകളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ശാസ്ത്രപ്രകാരം ആയിരിക്കില്ല, അവരുടെ രീതിയിലൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കും? അപ്പൊ അതിനെക്കുറിച്ച് ഭഗവാൻ നാളെ നമ്മൾ കാണുന്ന 17-ാമത്തെ അധ്യായത്തില് പറയും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. രാമ രാമ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ മാതാജി. മാതാജി, നമ്മള് തുളസി വെച്ച് ഭഗവാൻ ഇരിക്കുമ്പോഴേ ആ. തുളസിയില നമ്മൾ എന്താ ചെയ്യണ്ടേ? അത് നമുക്ക് കഴിക്കാം. ആ. നമ്മളെ ഭക്ഷണത്തിന്റെ കൂടെ മിക്സ് ചെയ്ത് നമുക്ക് കഴിക്കാം. ഭഗവാന് പാൽപ്പായസമൊക്കെ ഉണ്ടാക്കി ഭഗവാന് കൊടുക്കാം. പാൽപ്പായസം ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ഭഗവാന് സമർപ്പിക്കും, ഭഗവാൻ ഒരു സെപ്പറേറ്റ് പ്ലേറ്റ് നമ്മൾ കൊടുക്കാം, നമ്മൾ ഉപയോഗിക്കുന്ന കൊടുക്കാം. ഭഗവാന് വേണ്ടി മാത്രം എണ്ണം കൊടുക്കാം, കാരണം നമ്മള് അത് അശുദ്ധിയാവൂലേ? ഭഗവാന് പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മളിങ്ങനെ വീട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ നേദ്യമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അത് ഫോളോ ചെയ്യാൻ, നമ്മുടെ കാലം കഴിഞ്ഞ് ഫോളോ ചെയ്യുന്ന ആളില്ലെങ്കിൽ അത് ദോഷമാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ്? ഇല്ല, അങ്ങനെയില്ല. നമ്മള് മന്ത്രം ചൊല്ലരുത്, മന്ത്രം ചൊല്ലി അർച്ചിക്കരുത് എന്നാണ് പറയുന്നത്. ശരിക്കും നമുക്ക് ഓഫർ ചെയ്യുന്നതിന് ഒരു മന്ത്രം ഉണ്ട്, അതൊന്നും ഇപ്പൊ വേണ്ട. ഇപ്പൊ നമ്മള് ഭഗവാന് കൊടുക്കുക, ഹരേ കൃഷ്ണ 3 വട്ടം ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുക, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എടുത്താൽ മതി കേട്ടോ. അങ്ങനെ അടുത്ത ആള് ഫോളോ ചെയ്യുക അതൊന്നും അല്ല. നമ്മള് ഭഗവാനെ നമ്മുടെ തലമുറ കഴിഞ്ഞ അടുത്ത തലമുറ ഭഗവാനെ വിഗ്രഹത്തെ വെച്ച് നമ്മളിങ്ങനെ നേദ്യമൊക്കെ കൊടുത്തിട്ട് നമ്മളിങ്ങനെ നമ്മുടെ കാലം വരെ ചെയ്യും. നമ്മുടെ കാലം കഴിഞ്ഞ് നമ്മുടെ പിൻതലമുറ അത് ഫോളോ ചെയ്തില്ലെങ്കിൽ ദോഷമായിട്ട് വരുമോ? ഇല്ല, വരൂല.